ഭൂതാനാം ഹൃദ്ദേശാർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനാം യന്ത്രാദ്വാതി മായയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ബാക്കി ശ്ലോകങ്ങൾ അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം. പ്രഭു. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രഭുജി എന്നെ കോഹോസ്റ്റ് ആക്കാമോ പ്രഭുജി? മാതാജിനെ ലൈക്ക് ചെയ്തതിന് ഹരേ കൃഷ്ണ മാറിപ്പോയ. ഹരേ കൃഷ്ണ. സൗമ്യ. ഓക്കെ. ഓക്കെ, നമുക്ക് പ്രാർത്ഥനയ്ക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവേ ഭാഗവതുത്തമ ശ്ലോകേ ഭക്തേദ്ഭാവിനാഷ്ടകേ മുഖം കരോതി വാചാലം പങ്കും ലംഘേതേ ഗിരി യത്കൃതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകേ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സഭാന്തിക വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംസ ശ്രീരൂപം സാഗരജാതം സഗണരഘുനാഥാനിതം തം സജീവം സദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിതാം സ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേ ശ്രീ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതയ്ക്ക് ഗുരുദേവ് ജി അനന്തകൂടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് ഇന്നത്തെ ക്ലാസ് 14 ഇന്ന് 14 കഴിഞ്ഞു പ്രഭുജി. 14 കഴിഞ്ഞാ? കഴിഞ്ഞു പ്രഭുജി. 15 അല്ലേ? 15. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഞാനൊന്ന് സ്ലൈഡ് ഒന്ന് എടുത്തോട്ടെ. ഹരേ കൃഷ്ണ. പതിനഞ്ചാമത്തെ അധ്യായം പുരുഷോത്തമ യോഗം. പുരുഷോത്തമ യോഗം എന്ന് പറയുമ്പോഴും ശരിക്കും നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ തന്നെയാണ് അതിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. അതിൽ ആ ഭഗവാന്റെ ലോകം എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്നതാണ്, അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ് അല്ലെ. അതിൽ മാലിന്യം ഒട്ടും തീണ്ടാത്ത ഒരു ലോകമാണ് ഭഗവാന്റെ. അപ്പൊ അത് എന്താണെന്നും അതിനെ പറ്റിയിട്ടുള്ള കാര്യം നമ്മൾ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകതയും ആത്മീയ ലോകത്തിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു. ശരിക്കും പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മീയ ലോകത്തിന്റെ തന്നെ ഒരു പ്രതിഫലനം മാത്രമുള്ളൂ ഭൗതിക ലോകം. അപ്പൊ ആ പ്രതിഫലനാണ് നമ്മൾ ഈ കാണുന്നത്. അത് അതിന്റെ അർത്ഥം മിഥ്യാന്നല്ല പറയുന്നത്. അത്
അപ്പൊ അങ്ങനെയാണ് നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ശരിക്കും ഒറിജിനൽ എന്ന് പറയുന്നത് അതിന് പരമമായ ആനന്ദം നമുക്ക് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? അത് നമുക്ക് കിട്ടുന്നത് ആത്മീയ ലോകത്താണ്. പക്ഷെ ഭൗതിക ലോകത്ത് അതാണെന്ന് പ്രതീക്ഷിച്ചിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി അങ്ങോട്ട് അന്വേഷിച്ച് നടക്കണാണ്. അതാണ് പറഞ്ഞത്. അത് ശരിക്കും അശ്വത്ഥ എന്ന് പറഞ്ഞൊരു അതായത് നമ്മൾ ആലില്ല, ആൽമരത്തിന് കണക്കൂട്ട്. ആൽമരത്തിന്റെ നിഴലിനോടൊന്ന് ശരിക്കും ഭൗതിക ലോകത്തെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഭൗതിക ലോകത്തില് ആലിനോട് കമ്പയർ ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുന്ന വെച്ച് കഴിഞ്ഞാല് നമ്മൾ ആ ചില്ലകളൊക്കെ ഉണ്ടല്ലോ, ഏറ്റവും താഴെ ആ ചില്ലകളിലൊക്കെയാണ് നമ്മുടെ ജീവിതം. അപ്പൊ ഒരു ചില്ലയിൽ നിന്ന്, അതായത് ഒരു ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മം എന്ന് പറയുന്ന ഒരു ചില്ലയിൽ നിന്ന് അടുത്ത ചില്ലയിലേക്ക് നമ്മൾ പോകുന്നത് മാത്രമേ ഉള്ളൂ. അത് കാരണം കൊണ്ട് ഭൗതിക ലോകത്തിൽ നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. പക്ഷെ ശരിക്കും അപ്പൊ അതിന്റെ ഒരു ലൈൻ ഉണ്ട്. ആ ലൈൻ എന്ന് പറഞ്ഞത് അത് ഞാൻ സ്ലൈഡും കൂടി എടുത്തിട്ട് പറഞ്ഞുതരാം. ഹരേ കൃഷ്ണ. പിന്നെ എല്ലാവരും ഇപ്പൊ ജപം എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? ബുക്ക് എല്ലാവരും വാങ്ങിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയെങ്കിലും ബുക്ക് വാങ്ങിക്കാത്തവര് ബുക്ക് തീർച്ചയായിട്ടും വാങ്ങിക്കുക. ജപം സ്റ്റാർട്ട് ചെയ്യാത്തവര് ജപം തുടങ്ങുക. കാരണം ഇനി നമ്മൾ ഇപ്പൊ പുരുഷോത്തമ യോഗം എന്നൊക്കെ പറഞ്ഞത് അത്ര ഇമ്പോർട്ടൻസ് ഉള്ളത് ജ്ഞാനയോഗത്തിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള അധ്യായങ്ങളിലേക്ക് എത്തി. അപ്പൊ നമ്മൾ അറ്റ്ലീസ്റ്റ് ഇപ്പോഴെങ്കിലും നമ്മളെ ജപമൊക്കെ തുടങ്ങണം. തുടങ്ങാത്തവര് ഒരു 4 ജപമെങ്കിലും, ഞാൻ എപ്പോഴും പറയും 4 പ്രാവശ്യമെങ്കിലും. നമ്മളെല്ലാവരും ഭക്തരും, നമ്മൾ ഭഗവാനെ വിശ്വസിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ നമ്മൾ പൂജയും കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മളൊരു 4 മാല എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഷ്ടി ഒരു 7 മിനിറ്റ് വെച്ചിട്ട് വരുന്നുണ്ട്. 7×4 28 മിനിറ്റിന് ഏകദേശം ഒരു 7 മിനിറ്റിന് ഒരു ജപത്തിന് വരാം. അപ്പൊ 28 മിനിറ്റ്, അരമണിക്കൂർ നമുക്ക് വേണ്ടിയാണ് ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യുന്നത് മുഴുവനും നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഭക്തി തരാൻ മാത്രമാണ് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. ബാക്കിയല്ലാതെ നമ്മളെ കർമ്മഫലങ്ങൾക്ക് അനുസരിച്ച് നമുക്ക് കിട്ടണമാണ്. പക്ഷെ ഭക്തി മാത്രം ഭഗവാനിലേക്ക് നമുക്ക് തരാൻ പറ്റും. അതാണ് നമ്മൾ തരേണ്ട ഭക്തി. ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും കിട്ടി. അങ്ങനെയാണ് അതിന്റെ ഒരു ഇത് പറയുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും പ്രാർത്ഥനയിലേക്ക് എപ്പോഴും ഉണ്ടാവേണ്ടത് നമുക്ക് ഭക്തി തരുന്ന ഭഗവാനെ. അതാണ് തുളസി മഹാരാണിനെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. തുളസി എന്ന് പറയുന്നത് ഭക്തി പ്രദായനിയാണ്. അപ്പൊ അതാണ് നമ്മൾ തുളസി മഹാരാണിനെ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന്റെ മെയിൻ കാരണം. തുളസി ഇല്ലാതെ ഭഗവാനിന്റെ ആയ കംപ്ലീറ്റ് പൂജകളൊന്നും പൂർത്തീകരിക്കില്ല. തുളസി അത്രയാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ തുളസി പൂജയും അല്ലെങ്കിൽ തുളസിക്ക് വെള്ളം ഒഴിക്കണതും അതൊക്കെ അതിന്റെ ഒരു കൺസെപ്റ്റ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഭക്തിയിലേക്ക് ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാതും കിട്ടിയെന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ എല്ലാവരും അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ കൂടുതൽ സമയം നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കുക. അതായത് ആ കീർത്തനങ്ങൾ കേൾക്കുക, അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള ബുക്സുകൾ വായിക്കുക. അങ്ങനെ എപ്പോഴും, അതായത് നമ്മൾ ഭൗതികത മുഴുവൻ എടുത്തു കളയാൻ നമുക്ക് പെട്ടെന്ന് പറ്റുന്നില്ല. അത് നമുക്കറിയാം. അത് തന്നെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ടല്ലോ. പല നമ്മൾ ആദ്യത്തെ ഭാഗങ്ങളിലൊക്കെ കർമ്മയോഗത്തിനെ പറ്റിയാണ് ഇമ്പോർട്ടൻസ് പറയുന്നത് അല്ലേ. അർജുനൻ അങ്ങനെ പേടിച്ചു തപസ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞാൻ തപസ് ചെയ്യാൻ പോകുന്നത് അതല്ലേ ശരിക്കും നമ്മളെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ പോയിന്റ് ഓഫ് വ്യൂലായിരിക്കണം നമ്മളെ ജീവിതം സെറ്റ് ചെയ്യേണ്ടത്. പിന്നെ ഇതിൽ പറയുന്നുണ്ട് അല്ലെ, നമ്മൾ എന്തൊരു ചെറിയൊരു കാര്യം ചെയ്ത് തന്നെ ഭഗവാന്റെ എന്തൊരു ചെറിയൊരു കാര്യം ചെയ്താൽ തന്നെ അത് തന്നെ നമ്മൾ അനേകം ജന്മങ്ങൾക്കുള്ള ഒരു എന്താ പറയാ, അതിനുള്ള ഒരു ക്യൂർ, അതായത് ഒരു മെഡിസിൻ പോലെ തന്നെയാണെന്ന് പറഞ്ഞു. ആ മെഡിസിൻ കഴിക്കുന്നതോടുകൂടി നമുക്ക് അസുഖം മാറുന്ന പോലെ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി നമുക്ക് മുൻജന്മങ്ങളിൽ നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് മാറ്റി കിട്ടുന്ന പറഞ്ഞു. പാപകർമ്മങ്ങളൊക്കെ നമ്മളിലേക്ക് മാറിപ്പോകും. അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. അതൊരു മരുന്നാണെന്ന് പറയുന്നത് ശരിക്കും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ അതിന് പറയും 4 മാലകൾ നമ്മൾ ഡെയിലി ചെയ്യണം. 4 മാല ഞാൻ പറഞ്ഞിട്ടുണ്ട്. 4 മാല എന്ന് പറയുമ്പോൾ തന്നെ അത് ബേസിക് ആയിട്ട് നമ്മുടെ സമാധാനം നമുക്ക് ഏറ്റവും ആവശ്യമല്ലേ ജീവിതത്തിൽ. അപ്പൊ അത് നമുക്ക് ലഭിക്കുന്ന പറയുന്നത്. ഓക്കെ, നമുക്ക് അധ്യായത്തിലേക്ക് കിടക്കാം. അധ്യായം 15 പുരുഷോത്തമ യോഗം. അതിൽ ഫസ്റ്റ് ഭഗവാൻ പറയുന്ന ശ്ലോകം തന്നെയാണ്. ശ്രീ ഭഗവാനുവാച ഊർത്തമൂലോ മദശാഖ അശ്വതം പ്രാഹുരവ്യയം ഛന്ദസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിദേ
പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്നറിയുന്നവനാണ് വേദജ്ഞൻ. അപ്പൊ ശരിക്കും ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എന്താണ് ആത്മീയ ലോകം? നമുക്കറിയാം ആത്മീയ ലോകം ഉണ്ട്, ഭൗതിക ലോകം ഉണ്ട്, നമുക്ക് ഏകദേശം മനസ്സിലായി. അതെങ്ങനെയാണ് പിക്ചറായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്, പിക്ചറിൽ റെപ്രസെന്റേഷൻ എന്ന് നമുക്ക് പറയാം. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഈ ഫോട്ടോയിൽ കാണുന്നുണ്ടാവും, ഇതിൽ കാണുന്നുണ്ടല്ലോ താഴത്ത് ഈ ശരിക്കും പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ബ്രഹ്മാവിന്റെ താഴെയാണ് നമ്മളെ ലോകങ്ങൾ. നമുക്കറിയാം 17-14 ലോകങ്ങൾ നമ്മളൊരു കൺസെപ്റ്റ് ഉണ്ടെന്ന് അറിയാം അല്ലെ. അപ്പൊ 17-14 ലോകത്തിൽ ബ്രഹ്മാവാണ് ഏറ്റവും മുകളിൽ, സത്യലോകത്താണ് ബ്രഹ്മാവിനിരിക്കുന്നത്, നമ്മളെ താമരയില് ബ്രഹ്മാവിരിക്കുന്നത്. അതിന്റെ താഴത്തുള്ള ലോകങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഏറ്റവും താഴത്തുള്ള ലോകങ്ങൾ അധമ ലോകങ്ങൾ തൊട്ട് പിന്നെ മുകളിലേക്ക് വരുന്നോളും അത് ദേവന്മാരൊക്കെ ഉണ്ട് മുകളിൽ, ഐരാവതൊക്കെ മുകളിലാണ് കാണിച്ചിട്ടുള്ളത് അല്ലെ. പക്ഷെ മൃഗങ്ങളൊക്കെ ഇങ്ങനെ അതൊക്കെ ഏറ്റവും താഴത്തിന് കാണിച്ചിട്ടുള്ളത്. അപ്പൊ അതാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു ലൈൻ ഉണ്ട്. ആ ലൈനിന്റെ അപ്പുറത്തേക്ക് കഴിയുമ്പോഴാണ് നമ്മൾ എന്താണ് അത് ശരിക്കും ഭഗവാന്റെ ലോകത്തിലേക്ക് പോകണം. അതായത് ഈ ഭൗതിക ലോകം വിട്ട് പുറത്തേക്ക് കടന്നാലേ നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്രയും വരെ ഈ ബ്രഹ്മാലോകം വരെ അവിടെ ഡിസയർന്ന് എഴുത്തുള്ളതല്ല, കാമം, നമുക്ക് ആഗ്രഹങ്ങളുള്ള സ്ഥലങ്ങളാണ്. ആഗ്രഹത്തിന്റെ തോതുകൾക്കനുസരിച്ച് നമ്മൾ മുകളിലേക്കും താഴത്തേക്കും പോയിക്കൊണ്ടിരിക്കും. അതാണ് നമ്മൾ ഈ കുറെ വൃക്ഷങ്ങൾ ഇലകളൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്, ശാഖകളൊക്കെ കാണിച്ചിട്ടുണ്ട്. ആ ശാഖകളൊക്കെ എന്ന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ ശാഖകളിലാണ് മനുഷ്യന്റെ ജന്മങ്ങൾ വരുന്നത്. ഒരു ശാഖയിൽ നിന്ന് അടുത്ത ശാഖകളിലേക്ക് നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ അതിലുള്ള ഇലകൾ എന്ന് പറഞ്ഞാണ് വേദമന്ത്രങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പൊ വേദമന്ത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ വേദമന്ത്രത്തിൽ നമ്മൾ ഉപയോഗിച്ച് നമ്മൾ ആ ഉന്നതിയിലേക്ക് പ്രാപിക്കണം. നമ്മൾ എന്തിനാ ഭക്ഷണം കഴിക്കുന്നത്? ഭക്ഷണം കഴിച്ച് നമ്മൾ പല കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യണം. അപ്പൊ എന്ന് പറഞ്ഞാൽ അല്ലാതെ നമ്മുടെ ശരീരം വീർപ്പിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം കഴിച്ചാൽ പോരാ. അതിന് വേദമന്ത്രത്തിന് 2 മീനിങ് വരുന്നത്. അപ്പൊ അത് ഉപയോഗിക്കണം. പക്ഷെ അപ്പൊ ശരിക്കും വേദമന്ത്രങ്ങളിൽ ഇത് കാണിച്ചിട്ടുള്ളത്. അപ്പൊ അത് ഒരു ഇലകൾക്ക് തുല്യമായിട്ടാണ് വേദമന്ത്രങ്ങൾ കാണിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾക്ക് ഇതിന്ന് മനസ്സിലാക്കേണ്ടത് ഇത്രേ ഉള്ളൂ. ഇത് ഇപ്പൊ ഒരു മരമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മരത്തിന്റെ ഇപ്പൊ ഇതിൽ ഫോട്ടോയിൽ കാണിക്കാതെ കുറച്ചും കൂടെ, ഈ മരമാണെന്ന് വെച്ചാണ്ട് ഇതുണ്ട്, ഇത് ആധ്യാത്മികല്ലോ ഒരു അരയാലിന്റെ നമ്മളെ മുകളിലത്തുള്ള പോർഷൻ ആധ്യാത്മിക ലോകം, താഴെയുള്ള പോർഷൻ ഭൗതിക ലോകം എന്നാണ്. ഇതാണ് കൺസെപ്റ്റ്. ഇതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതിന് വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ടുള്ള അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. അതിൽ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനാണ് വേദത്തിന്. അപ്പൊ ഈ വൃക്ഷം എന്താണെന്ന് അപ്പൊ ശരിക്കും നമുക്ക് മനസ്സിലാക്കേണ്ടത് പരമായ ആനന്ദം നമുക്ക് ലഭിക്കുക ആധ്യാത്മിക ലോകത്തിന്. ഇവിടെ നമുക്കത് കിട്ടില്ല. കാരണം അത് എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? അത് ശരിക്കും ഇതിന്റെ ഒരു ഛായ, അത്ര മാത്രമേ ഉള്ളൂ. അത് കാരണം കൊണ്ടാണ് നമുക്ക് ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് കിട്ടാത്തത്. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ അപ്പൊ ശരിക്കും ഒരു ലൈൻ പോലെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും അല്ലെ. അപ്പൊ ഇതിൽ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മരത്തിന്റെ വേര്, പിന്നെ അതിന്റെ പ്രതിഫലനം വരുമ്പോ ഒരു ലൈൻ ഉണ്ടല്ലോ നമ്മളെ ഭൂമിയിലെ ഉള്ള പോലത്തെ ലൈൻ. ആ ലൈനിന്റെ മുകളിലേക്കാണ് ആത്മീയ ലോകം, താഴ്ത്തേക്കാണ് അധ്യാത്മിക ലോകം. അപ്പൊ ഈ മരത്തിന്റെ വേരുണ്ടല്ലോ സ്റ്റാർട്ട് ചെയ്യണത് അത് താഴ്ത്തേക്ക് ലൈനിലേക്ക് നമ്മളിപ്പോ താഴ്ത്തേക്ക് ഇങ്ങനെ കാണിച്ചിരിക്കുന്ന ആ ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, ആ ലൈൻ ഞാൻ ഇത് മൂവ് ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ ഈ കെർസർ മൂവ് ചെയ്യുന്നത് ഇല്ല അല്ലെ? ഇത് കാണുന്നുണ്ടോ നിങ്ങൾക്ക്? റൗണ്ട് ചെയ്യുന്നത് മതി കാണുന്നുണ്ടോ? ഓക്കെ, റൗണ്ട് ചെയ്യുന്നത് മനസ്സിലാവുന്നുണ്ടോ അല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ ഇതില് നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഈ വേരിന്റെ പോർഷൻ ഉണ്ടല്ലോ, ഇവിടെയാണ് ശരിക്കും ബ്രഹ്മലോകം. ബ്രഹ്മലോകത്തിൽ നിന്ന് താഴത്തേക്ക് നമ്മൾ പോരുമ്പോഴാണ് നമ്മൾ 17-14 നാളെ താഴത്തെ പാതാളം എന്നുള്ള ലെവലിൽ നമുക്ക് ഇവിടേക്ക് ഉദ്ദേശിക്കാം. ഇവിടെ നിന്ന് മുകളിലേക്ക് പോകുമ്പോൾ ഇവിടെയാണ് ബ്രഹ്മാവിന്റെ പൊസിഷൻ. അപ്പൊ ബ്രഹ്മാവിന്റെ പൊസിഷൻ തൊട്ടാണ് ഭൗതിക ലോകം തുടങ്ങുന്നത്. ഇവിടുന്ന് മുകളിലേക്കാണ് ശരിക്കും നമ്മൾ ആത്മീയ ലോകം. ആത്മീയ ലോകത്തിന്റെ ഏറ്റവും ടോപ്പ് എന്താണ് നമുക്കറിയാം? ഗോലോക വൃന്ദാവനാണ്. ഇവിടെ മുഴുവനും എന്തായിരിക്കും? വൈകുണ്ഠ ലോകങ്ങളായിരിക്കും. ഇവിടെ ഒക്കെ വൈകുണ്ഠ ലോകങ്ങളുണ്ടാവും. ഏറ്റവും മുകളിലായിരിക്കും ഭഗവാന്റെ ലോകമായിട്ടുള്ള ഗോലോക വൃന്ദാവനം. ഇതാണ് കൺസെപ്റ്റ്. അപ്പൊ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ഭൗതിക ലോകം. അത് കാരണം കൊണ്ടാണ് നമുക്ക് ഭൗതിക ലോകത്തിൽ സുഖം, നമുക്ക് ആത്മീയ ആനന്ദം നമുക്ക് ലഭിക്കാത്തത്. കാരണം അത് ശരിക്കും ശരിക്കും അത് ഇല്ല എന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇല്ല നമുക്ക് അത് പറയാൻ പറ്റില്ല. സംഗതി ഉണ്ട്, പക്ഷെ ഇത് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ്. അല്ലാണ്ട് നമ്മളിതൊരു മായയാണ്, ഇവിടെ ഒന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ ഉള്ള കാര്യം ഇവിടെ ഉള്ളത് തന്നെയാണ്, മായല്ല ഈ ലോകം, മനസ്സിലായി? പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ കിട്ടില്ല. ഈ സന്തോഷം കിട്ടണമെങ്കിൽ നമ്മൾ ആത്മീയ ലോകത്തിലേക്ക് തന്നെ കടക്കണം. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ ഇതിലത്തുള്ള ഇലകളെ പറ്റിയാണ് പറയുന്നത്. ഇതില്
ഇതിൽ ഇലകളുണ്ട്, ചില്ലകളുണ്ട്. അതിന് ഓരോന്നിനെ പറ്റി പല ശ്ലോകങ്ങളിൽ കറക്റ്റായിട്ട് ഭഗവാൻ പറഞ്ഞു. ഇല എന്താണ്, ചില്ലകൾ എന്താണ്, താഴ്വേര് എന്താണ്, അതിന്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ. ഇപ്പൊ താഴ്വേര് ഈ പോർഷൻ, ഈ മരത്തിന്റെ വലിയ പോർഷൻ ഉണ്ടല്ലോ, അതെന്താണ്, ഇതൊക്കെയാണ് ഭഗവാൻ പറഞ്ഞു തരണം. അങ്ങനത്തെ ഡീറ്റെയിൽസ് ആണ് ഓരോ ശ്ലോകങ്ങളിൽ കൂടി പറഞ്ഞത്. അപ്പൊ ഇതിൽ ആദ്യത്തെ ശ്ലോകത്തിൽ എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് മനസ്സിലായി, അത് ഇലകളെ പറ്റിയാണ്. ഇല എന്ന് പറയുമ്പോൾ അത് ശരിക്കും വേദമന്ത്രങ്ങളാണ്. അപ്പൊ ആ വേദമന്ത്രം നമ്മൾ ഇലകൾ കഴിച്ചാൽ പോരാ അല്ലെ, ഇലകൾ കഴിച്ചാൽ പോരാ, അത് രണ്ട് രീതിയിൽ നമുക്ക് കഴിക്കാം. നമ്മുടെ ശരീരത്തിന് ഉപയോഗിക്കാം. നമുക്ക് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാവുന്ന ഒരു പോയിന്റ് ആണ് അത്. നമ്മൾ ഭക്ഷണം കഴിക്കണം എന്തിനാണ്, നമുക്ക് ശരീരം നിലനിർത്താൻ. അത് മാത്രം പോലെ നമുക്ക് ആത്മീയതയിലേക്കും നമുക്ക് അതിനെ ഉയർത്താൻ പറ്റും അല്ലെ എന്ന് പറഞ്ഞ പോലെയാണ്. വേദത്തിൽ രണ്ട് കാര്യവും പറഞ്ഞിട്ടുണ്ട്. ഒന്ന് നമുക്ക് ശാരീരികമായിട്ടുള്ള, അതായത് ഭൗതികമായിട്ടുള്ള സന്തോഷത്തിനുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഉയരാനായിട്ടുള്ള കാര്യവും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ചിലവരെന്ത് ചെയ്യും, ആത്മീയത നിർത്തിയിട്ട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാത്രം ഊന്നൽ നൽകുമ്പോൾ എന്താ സംഭവിക്കുക, വേദമന്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശരിയായിരിക്കും ചെയ്യുന്നത്. ദേവന്മാർ ഉപാസിച്ച് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ചെയ്തു വരുമ്പോ അവരെന്താ ചെയ്യുക, ഒരു ശാഖയിൽ നിന്ന് അടുത്ത ശാഖയിലേക്ക് ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അത് ശരിക്കും നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്, ആത്മീയിലേക്ക് ഉയരാൻ വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതാണ് ഇതിൽ പറഞ്ഞ വൃക്ഷം. അപ്പൊ ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവൻ എത്ര വേദജ്ഞൻ. അപ്പൊ ആ വൃക്ഷം എന്താണെന്ന് മനസ്സിലായി, നമുക്കിത് താഴ്ത്തണം നമ്മുടെ സ്ഥിതി, നമ്മൾ അത് ഉയരണം എന്ന് മനസ്സിലാക്കുന്നവനാണ് വേദം. അതാണ് വേദം കൊണ്ട് ഉദ്ദേശിക്കണമെന്നാണ് ഇതിൽ നമുക്ക് പറയുന്നത്. അപ്പൊ അതിന് പറഞ്ഞത് ആത്മോന്നതിയായി ലക്ഷ്യമാക്കുന്ന വേദസൂക്തങ്ങൾ ഇതിന്റെ ഇലകൾ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ പോയിന്റ്, കാരണം അത് അത്തരം വളരെ ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ നമുക്ക് വേദങ്ങൾ പറഞ്ഞു. പക്ഷെ നമ്മൾ അതിനെ കറക്റ്റായിട്ട് ഉപയോഗിക്കാതെ ആയിരുമ്പോൾ എവിടെ സംഭവിക്കാം, നമ്മൾ ഭൗതിക തലത്തിൽ തന്നെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ ഭൗതിക പ്രവർത്തനങ്ങൾ വിരക്തിയും അധ്യാത്മവും ഭഗവത്സേവന ആസക്തിയുമാണ് ഭക്തിയുത സേവനയുടെ അടിസ്ഥാന തത്വങ്ങൾ. അപ്പൊ നമ്മൾ ആത്മീയതയിലേക്ക് കടക്കണമെങ്കിൽ നമ്മൾ എന്താ, നമ്മൾ മെയിൻ ആയിട്ട് വരുന്നത് ഭൗതികതയിൽ വിരക്തി. അതാണ് നമുക്ക് പതുക്കെ കൊണ്ടുവരേണ്ടത്. നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ അത്രയും കാലം ജന്മങ്ങളും ഈ ജന്മത്തിലും ഒക്കെ പല ആസക്തി കൊണ്ടാണ് നമ്മൾ ഈ ജീവിതം വരുന്നത് തന്നെ. അപ്പൊ പെട്ടെന്നൊന്നും നമുക്ക് നിർത്താൻ പറ്റില്ല. പക്ഷെ ക്രമേണ നമ്മൾ അത് വിരക്തിയിലേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അത് വിരക്തിയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ എന്താ, ഭഗവാനിലേക്ക്, ഭഗവത് സേവനത്തിലേക്ക് ആസക്തിയാക്കി എടുക്കണം. അപ്പോഴും നമ്മൾ കടക്കുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വീണ്ടും കറങ്ങും. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രേ ഉള്ളൂ, ആധ്യാത്മിക ലോകമാണ് പെർമനന്റ്. ഇത് അതിൻ്റെ ഒരു പ്രതിഫലനം മാത്രമാണുള്ളത്. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ അത് കാരണം കൊണ്ടാണ് നമുക്ക് ആ സുഖം നമുക്ക് കിട്ടാത്തത്. നമ്മളെ ഇപ്പൊ എന്താ പറയുക, എന്നെ പിടിക്കണം എന്ന് പറഞ്ഞാൽ എന്നെ നേരിലും പിടിച്ചിട്ട് കാര്യമില്ല, അത് എന്നെ തന്നെ പിടിക്കണം എന്ന് പറഞ്ഞ പോലെ തന്നെ അതാണ് ഇതിൽ പറയുന്നത്. പിന്നെ പറഞ്ഞത് സാഖ്യ സിദ്ധാന്ത പ്രകാരം ഈ വേരിൽ നിന്നാണ് പ്രകൃതിയും പുരുഷനും ത്രിഗുണങ്ങളും പഞ്ചഭൂതങ്ങളും 10 ഇന്ദ്രിയങ്ങളും മനസ്സും മറ്റു വഴിക്ക് ഉളവായത്. ഇങ്ങനെ അവർ ഈ ലോകത്ത് 24 മൂലങ്ങളായി വിഭജിച്ചിരിക്കും. അപ്പൊ സാഖ്യ സിദ്ധാന്തം എന്താണ് ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്. സാഖ്യ സിദ്ധാന്തം അനുസരിച്ച് ഇതിനൊരു വേരുണ്ടല്ലോ, ഈ വേര് അപ്പൊ ഈ വേര് താഴ്ത്തിക്കാണ് വരുന്നത് അല്ലെ. അപ്പൊ വേരിൽ നിന്നാണ് ശരിക്കും ഓപ്പോസിറ്റ് ആണ് വരുന്നത്. അപ്പൊ ഈ ഒരു പോയിന്റാണ് അവർ പിടിച്ചിട്ടാണ് അതിനെ പല സെക്ഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതിനാണ് പറഞ്ഞത് പുരുഷൻ, ത്രിഗുണങ്ങൾ, പഞ്ചഭൂതങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ, മനസ്സ്, ഇതൊക്കെ വെച്ചിട്ട് അങ്ങനെ 24 മൂലങ്ങളായിട്ട് ഈ ഭൗതിക ലോകത്തെ മുഴുവനായിട്ട് മുറിച്ചിരിക്കുന്നവര്. അങ്ങനെയാണ് സാഖ്യ സിദ്ധാന്തം എന്ന് പറഞ്ഞത്. ഈ ഭൗതിക ലോകത്തെ 24 മൂലങ്ങളായിട്ട് തിരിച്ചിരിക്കണം. അങ്ങനെ 24ാമത്തെ മൂലം തിരിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലാണ് വേറെ എന്ത് ഇതിൽ വേണമല്ലോ, അല്ലെങ്കിൽ ഇത് വർക്ക് ചെയ്യില്ല. ഇപ്പൊ പറഞ്ഞു മൊബൈൽ വർക്ക് ചെയ്യണമെങ്കിൽ ഇലക്ട്രിസിറ്റി വേണമെന്ന് അവർക്ക് മനസ്സിലാവണം. അപ്പൊ അതേപോലെ തന്നെ അത് മനസ്സിലാകുമ്പോൾ അവർക്ക് ജീവാത്മാവ് എന്നുള്ള ലെവലിലേക്ക് വരുന്നത്. അപ്പൊ ജീവാത്മാവ് കഴിഞ്ഞിട്ട് അടുത്തതാണ് പരമാത്മാവ്. ജീവാത്മാവ് പോലെ പരമാത്മാവ് എന്നുള്ള അതിലേക്ക് അവര് കടക്കും. അതിന് വേദോക്തമ യജ്ഞാദികൾ ആകൃഷ്ണായതിനെ വൃക്ഷത്തിൽ ആഴകുള്ള പച്ചിലകളിലാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അതായത് ഈ വേദങ്ങളിൽ, അത് വേദം എന്ന് പറയുമ്പോൾ നമുക്കറിയാം കുറെ കാര്യങ്ങളിൽ അതിൽ എന്തുണ്ട്, കർമ്മകാണ്ഡങ്ങളുണ്ട്. നമുക്ക് ഭൗതികതയിൽ സന്തോഷം കിട്ടേണ്ട കാര്യങ്ങളൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. അതിന് പൂജാവിധികളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലെ. നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും സത്യത്തിൽ അതാണ്. അപ്പൊ നമുക്കറിയാം നമ്മൾ സാധാരണ ഇതിൽ ജീവിതത്തിൽ ചെയ്യുന്ന പല കാര്യങ്ങളും അത് തന്നെയാണ്. അപ്പൊ അത് പറഞ്ഞ അവിടെ എന്താണ്, അതിനൊരു പച്ചിലകളായിട്ടാണ് ആ വേദമന്ത്രത്തിനെ സാധാരണ ജനങ്ങൾ. അപ്പൊ പച്ചിലകൾ എന്തായാലും മൃഗങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണല്ലോ പച്ചില. അത് മാത്രം കഴിക്കും, പഴത്തില കഴിക്കില്ല. മനസ്സിലായി. അപ്പൊ അതിന് മാത്രം ഉള്ളതല്ല എന്നാണ് ഇതിൽ പറയുന്നത്. അടുത്ത ശ്ലോകത്തിലേക്ക് കിടക്കാം. അധശ്ചോർത്തം പ്രസിദ്ധസ്തസ്യ ശാഖാ ഗുണപ്രവൃദ്ധ വിഷയ പ്രവാല അധശ്ച മൂലന്നു സന്തതാനി കർമാനുബന്ധിന് മനുഷ്യലോകേ.
പിന്നെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ഈ വൃക്ഷത്തിന്റെ, ഭഗവാൻ തന്നെയാണ് പറയുന്നത്, ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന്റെ താഴെ കിടങ്ങുന്ന വേരുകളുണ്ട്. അവ മനുഷ്യ സമൂഹത്തിന്റെ ബലോദിഷ്ട കർമ്മങ്ങളുടെ ബന്ധപ്പെട്ടവയത്രേ. അപ്പൊ വീണ്ടും ഈ മരത്തിനെ പറ്റി, താഴെയുള്ള ഈ മരത്തിനെ പറ്റി വിവരിക്കുകയാണ് ശരിക്കും ഭഗവാൻ പറയുന്നത്. അപ്പൊ ഒരേ കാര്യങ്ങൾ പറയണം. ആദ്യം എന്താ പറയുന്നത്, അതിന്റെ ശാഖകൾ അല്ലെങ്കിൽ പല പല ശാഖകളായിട്ട് പോകുന്നുണ്ട്. ആ ശാഖകൾ എന്താണ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ പോഷിക്കപ്പെട്ട്. അപ്പൊ എന്താണ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാത്തിനും കാരണം. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നമ്മളിൽ എത്ര ഏൽപ്പിക്കുന്നത്, നമുക്കറിയാം, നമുക്ക് സത്വ രജസ് തമോ ഗുണങ്ങളുണ്ട്. അപ്പൊ 3 ഗുണങ്ങളായാലും അത് എത്ര അധികം ഉണ്ട്, അതിനനുസരിച്ച് എന്ത് സംഭവിക്കാം, ഇതിന്റെ ഇലകള്, അതായത് ഇതിന്റെ പോഷിപ്പിക്കട്ട് ശാഖകൾ, ഇതിന്റെ ശാഖകൾ അതിനെ വർണ്ണിക്കണം. അപ്പൊ ശരിക്കും ആ ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത് ശാഖകളോടാണ് ഉപമിച്ചിട്ടുള്ളത്. അപ്പൊ ത്രിഗുണങ്ങൾ കൂടുന്നതിനനുസരിച്ച് ശാഖകളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും. അതായത് നമ്മളെ ജന്മങ്ങൾ കൂടിക്കൊണ്ടിരിക്കും, ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ. അപ്പൊ ശാഖകളും, അപ്പൊ ഇന്ദ്രിയ വിഷയം, കാരണം നമുക്കറിയാം നമ്മൾ ഇന്ദ്രിയ ത്രിഗുണങ്ങൾ ഉണ്ടാവും, അതിനനുസരിച്ച് ഇന്ദ്രിയ വിഷയങ്ങൾ ഉണ്ടാവും. അതാണ് ആ ചില്ലകൾ അല്ലെങ്കിൽ ശാഖകളോട് ഇതിനെ ഉപമിച്ചിട്ടുള്ളത്. പിന്നെ ഈ വിഷയത്തിൽ താഴേക്ക് ഇറങ്ങുന്ന വേരുകൾ ഉണ്ടാവുക ഈ മനുഷ്യ സമൂഹത്തിന് ബലോദിഷ്ട കർമ്മങ്ങളെ ബന്ധപ്പെട്ടാണ്. അപ്പൊ ഇതിൽ വേരുകൾ ഉണ്ടല്ല. അപ്പൊ വേരുകൾ എണ്ണം കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ഒന്നും കൂടി അതിൽ ഉറപ്പിക്കണല്ലേ, നമ്മൾ ഉറപ്പിക്കും. നമ്മളെ മരത്തിനെ പിടിച്ചു നിർത്തുന്നത് എന്താണ്, ആ വേരുകളാണ്. ആ വേരുകൾ എന്ന് പറഞ്ഞ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് നമ്മളുടെ ആ കർമ്മബലങ്ങളാണ്. നമുക്ക് നമ്മൾ എത്ര കർമ്മങ്ങൾ ചെയ്യണോ, കർമ്മബലങ്ങൾ എത്ര കൂടണോ, അത്രയും നമ്മൾ ഈ ഭൗതിക പ്രകൃതിയെ നമ്മളെ പിടിച്ചു നിർത്തിയിരിക്കും. അതിനെ വേരിനോട് ഉപമിച്ചിരിക്കുകയാണ് നമ്മുടെ മനുഷ്യ സമൂഹത്തിന്റെ ബലോദിഷ്ട കർമ്മബലങ്ങൾ. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ബലങ്ങൾ ഉണ്ടാവും. അപ്പൊ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതോടുകൂടി നമ്മളെ വീണ്ടും ബന്ധനത്തിന്റെ മുകളിൽ ബന്ധനം എന്ന പോലെ നമ്മളെ പിടിച്ചു കെട്ടും. അതാണ് ഇതിന് വേരോട് ഉപമിച്ച്. എത്ര വേരോട് കൂടുന്നു, ആ മരം അവിടെ ഉറച്ചു നിൽക്കും അല്ലെ. അതാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ വീണ്ടും അതിലെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, കീഴ്ഭാഗത്ത് മനുഷ്യരും കുതിര, പശു, നായ, പൂച്ച മുതലായ ജീവികളും അധിവസിക്കുന്നു. അപ്പൊ ഇതിൽ കാണാണ്ട പശു, പൂച്ച ഇതൊക്കെ ഇവിടെ ഏറ്റവും താഴ്ന്ന ഭാഗത്താണ് താമസിക്കുക. കാരണം നമ്മൾ പറയുന്നത് ഏറ്റവും മുകളിൽ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവണല്ലോ, ബ്രഹ്മലോകമാണ്. നമ്മൾ താഴ്ത്തു വരുമ്പോഴും ഭൂലോകം എന്ന് വരുന്നത്. അപ്പൊ ഇവിടൊക്കെയാണ് നമ്മളെ ജീവിതം വരുന്നത്. മുകളിൽ ശാഖകളിലാണ് കുറച്ചും കൂടി ഉയർന്ന നിലയിലുള്ള ജീവസത്തകളായ ദേവന്മാർ, ഗന്ധർവന്മാർ. അപ്പൊ ഇവിടിന്റെ മുകളിലാണ് ദേവന്മാരൊക്കെ കാണിച്ചിരിക്കുന്നുണ്ട്. ദേവന്മാർ ഇന്ദ്രന്റെ വാഹനം ഇതൊക്കെ കാണിച്ചിരിക്കുന്നുണ്ട്. ഋഷീശ്വരന്മാരെ അവിടെ തപസ് ചെയ്യുന്ന വ്യക്തികളൊക്കെ ഇവിടെ കാണിച്ചിരിക്കുന്നത് കാണാം. അപ്പൊ അതെന്ന് പറഞ്ഞാൽ അതിന്റെ മുകളിലാണ്. അപ്പൊ അവരെല്ലാവരും ഇൻഡയറക്റ്റ് ആയിട്ട് എന്താ പറയുന്നത്, ഇതില് താഴ്ന്ന, അതായത് ശരിക്കും ഭൗതിക ലോകത്തിലാണ് ദേവന്മാരെല്ലാവരും. അത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവും. ദേവന്മാര് മുഴുവനും നമ്മളെപ്പോലെ തന്നെ, പക്ഷെ നമ്മളിലും ഉയർന്ന സ്ഥലത്താണ് അവരുടെ സ്ഥാനം. അതാണ് ഇതിൽ പറയുന്നത്. പിന്നെ അടുത്ത് പറയുന്നത് ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നതായിട്ട് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അപ്പൊ ഇതിന് പോഷണം, അതാണ് ഡിസയറിലൂടെ കാണിച്ചിരിക്കുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രിഗുണങ്ങൾ കൊണ്ടാണ് ഈ മരം വളരുന്നത്. മനസ്സിലായി? അപ്പൊ ത്രിഗുണങ്ങളാണ് ഇതിന്റെ ബേസ്. അത് കാരണം കൊണ്ടാണ് ഇതിങ്ങനെ വളർന്ന് ചില്ലകളായിട്ട് ഒരു ശാഖയിൽ നിന്ന് മറ്റു ശാഖയിലേക്ക് നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. അത് കാരണമാണ് ഭൗതിക ലോകത്തിന് അവസാനം ഇല്ലാന്ന് പറഞ്ഞത്. അത്തരം പോഷണം അല്ലെങ്കിൽ നമ്മളെ ഡിസയേഴ്സ് ഇതിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം, നമുക്ക് കൂടിക്കൊണ്ടിരിക്കണം. അപ്പൊ കൂടിക്കൊണ്ടതിനനുസരിച്ച് മരം ഇങ്ങനെ വലുതാവും, അതിന്റെ ശാഖകൾ ഉണ്ടാവും, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് ഇതിൽ പറഞ്ഞത്. പിന്നെ പറഞ്ഞതാണ് ഇന്ദ്രിയ വിഷയങ്ങളാണ് വൃക്ഷത്തിന്റെ ചില്ലകൾ. ഈ ചില്ലകൾ, ഈ ശാഖകളൊക്കെ എന്താ പറയുന്നത്, നമ്മളെ ഇന്ദ്രിയ വിഷയങ്ങളാണ്. ഇന്ദ്രിയ വിഷയങ്ങൾ ഇപ്പൊ കണ്ണ് കാണുന്നതൊക്കെ ഇന്ദ്രിയങ്ങളുണ്ടല്ലോ, കണ്ണ്, ചെവി, നാക്ക് ഇതൊക്കെ കാണുന്നത്, സ്പർശം ഇതൊക്കെ വരുന്നത് ഇന്ദ്രിയ വിഷയങ്ങളാണ്. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങൾ കൂടുന്തോറുകൂടി എന്താണ്, നമുക്ക് ആഗ്രഹങ്ങൾ കൂടുന്തോറുകൂടി ഇന്ദ്രിയ വിഷയങ്ങൾ കൂടും. ഇന്ദ്രിയ വിഷയങ്ങൾ കൂടുന്തോറും കൂടി എന്താ, ശാഖകൾ കൂടും. അതിനനുസരിച്ച് നമ്മുടെ ജന്മങ്ങളും കൂടിക്കൊണ്ടിരിക്കും. അതാണ് ഇതിന്റെ മീനിങ്. പല വിധത്തിലുള്ള സുഖദുഃഖ അനുഭവങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന രാഗദർശനങ്ങളാണ് ഈ മുഹൂർത്തത്തിന്റെ തായ് വേരുകൾ. അപ്പൊ പിന്നെ അതിലെ തായ് വേര് എന്ന് പറയുന്നത്, ഈ ബേസിക് ആയിട്ട് ഇതിൽ പറയുമ്പോൾ തായ് വേര് നമുക്കറിയാലോ അല്ലെ. കാരണം അതിനെ മരത്തിനെ പിടിച്ചു നിർത്തുന്നത്, ഈ പിടിച്ചു നിർത്തുന്ന തായ് വേര് എന്ന് പറയുന്നത് എന്താണ്, അത് പല വിധത്തിലുള്ള സുഖദുഃഖ അനുഭവങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന രാഗദോഷങ്ങളാണ് ഈ വൃക്ഷത്തിന്റെ തായ് വേര്. അപ്പൊ നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ സുഖം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും അല്ലെ. അപ്പൊ അതിന് രൂപം കൊള്ളുന്ന രാഗദോഷങ്ങളാണ് ഈ വൃക്ഷത്തിന്റെ തായ്. അപ്പൊ അതാണ് ആ വൃക്ഷത്തെ പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുന്നത്. ആ തായ്വേര് എന്ന് പറഞ്ഞത് അതാണ്. അപ്പൊ നമുക്കുണ്ടാവുന്ന സുഖവും ദുഃഖവുമാണ് ശരിക്കും നമ്മളെ ഈ ലോകത്തിൽ പിടിച്ചു നിർത്തുന്നത് എന്നാണ് ഇതിൽ പറയുന്നത്.
വൃക്ഷത്തിന്റെ അടിവേര് ബ്രഹ്മലോകത്തിന്റെ മറ്റു വേരുകൾ മാനുഷ്യ ഗ്രഹവ്യൂഹങ്ങളിലുമാണ്. അപ്പൊ ഈ അടിവേര് നമുക്കറിയാം, ഇതിന്റെ ബേസിക് ആയിട്ടുള്ള സ്റ്റാർട്ട് ചെയ്യണ ഇവിടെ നിന്നാണ്. ബ്രഹ്മലോകം ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണ മുകളിലേക്ക് ആത്മീയലോകം. അപ്പൊ ഈ ലോകത്തിന്റെ ഇവിടുന്ന് ആ ടോപ്പ് പോയിന്റ് ഉണ്ടല്ലോ, ആ ടോപ്പ് പോയിന്റിലാണ് ശരിക്കും ബ്രഹ്മലോകം. അതാണ് പറഞ്ഞത്. അവിടെ നിന്നാണ് പിന്നെ പല ശാഖകളായിട്ട് ഇങ്ങനെ തിരിഞ്ഞു പോരുന്നത്. അപ്പൊ അവിടെ വരുമ്പോൾ അത് ഗ്രഹ സമൂഹങ്ങളാണ്. അത് എന്താണ്? മനുഷ്യഗ്രഹ സമൂഹങ്ങളാണ്. അപ്പൊ ഇവിടൊക്കെ പല ഗ്രഹത്തിലും പല മനുഷ്യരുണ്ട്. ഭൂലോകം എന്ന് പറയുന്നത് നമ്മൾ ഭൂമി മാത്രമല്ല, ഇതറിയാം, പ്രപഞ്ചം എന്ന് പറയുന്നത് ബ്രഹ്മാവാണ്. അപ്പൊ ബ്രഹ്മാവിന്റെ ഉള്ളിൽ അനവധി ഗ്രഹവ്യൂഹങ്ങളുണ്ട്. ഒരു വ്യൂഹമല്ല, ദേവന്മാർക്ക് ലോകം, മനുഷ്യന്മാർക്ക് ലോകം, അങ്ങനെ പല പല ലോകങ്ങളുണ്ട്. അപ്പൊ നമ്മള് അതിനിതിൽ പറഞ്ഞിട്ടുള്ള ഗ്രഹവ്യൂഹങ്ങളിലാണ്. ബ്രഹ്മലോകത്തിലെ മറ്റു വേരുകൾ മനുഷ്യ ഗ്രഹവ്യൂഹങ്ങളിലുമാണ്. അപ്പൊ ഈ വേരുകൾ ഗ്രഹവ്യൂഹങ്ങളിലേക്ക് പ്രാപിച്ചിരിക്കുന്നു. അപ്പൊ നമ്മളതൊരു സാങ്കല്പികമായിട്ട് നമ്മളോട് പറഞ്ഞു തരുന്ന കാര്യം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി എങ്ങനെയാണ് ആത്മീയ ലോകം, എങ്ങനെയാണ് ഭൗതിക ലോകം ഇരിക്കുന്നത് ഈ വൃക്ഷത്തിലൂടെ നമുക്ക് പറഞ്ഞു തരാണ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകം. നാരൂപമസ്യേഹ തതോ ഫലലഭ്യതേ നാന്തോ നാചാദീർണാച സംപ്രതിഷ്ഠ അശ്വത്മേനം സുവരിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദാ പദം തത്പരിമാർഗദ്രവ്യം യസ്മിൻ ഗദന നിവർത്തന്തി ഭൂയാം തനേവ ചാദ്യം പുരുഷം പ്രപദ്യേ യഥാ പ്രവർത്തി പ്രസത്യ പുരാണീം. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ചുയർന്ന ഒരു വൃക്ഷത്തിന്റെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പൂജി സ്മരണാതീത കാലം മുതൽക്ക് എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷനെ സ്വയം സമർപ്പിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ആ വൃക്ഷത്തിനെ പറ്റി വീണ്ടും വർണ്ണിക്കണ്. ആ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനം കണ്ടെത്താൻ കഴിയില്ല. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് എന്താണ്? കാരണം നമ്മൾ ഇതിൽ പറഞ്ഞതാണ് ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനം. അപ്പൊ ആത്മീയ ലോകം എന്ന് പറഞ്ഞാൽ ആദ്യവും അന്തവും ഇല്ലാത്തതാണ്. അപ്പൊ ഇതേപോലെ തന്നെ എന്താ പറയുന്നത്? നമ്മള് ഭൗതിക ലോകത്തിനും ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താൻ കഴിയില്ല. അതാണ് ഇതിൽ പറഞ്ഞത്. കാരണം നമുക്ക് സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മതി. ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനം ഇതാണെന്ന് പറയുമ്പോ അതിനും ആദ്യവും അവസാനവും ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ചിന്തിക്കാം, അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക പ്രകൃതി നശിച്ചു പോകണില്ല എന്ന് ചിന്തിക്കാം. ഭൗതിക പ്രകൃതി നശിച്ചു പോകുന്നതല്ല സംഭവിക്കുന്നത്. നമുക്കറിയാം, അതിനൊരു ഉദാഹരണം പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു ബിൽഡിംഗ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ആ ബിൽഡിംഗ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളെന്താ ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ്, മണലും സിമെന്റും ഇതൊക്കെ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബിൽഡിംഗ് ഉണ്ടാക്കി കുറച്ചു കാലം നിന്ന്, കുറെ കാലം 100, 200, 500 വർഷം കഴിയുമ്പോൾ ആ ബിൽഡിംഗ് പൊളിഞ്ഞു പോകും അല്ലെ. അപ്പോൾ അവിടെ സംഭവിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് കുറച്ച് നാളേക്ക്, ഒരു 100 വർഷം 500 വർഷം നാളത്തേക്ക് ആ ബിൽഡിംഗ് അവിടെ ഉണ്ട്. അവിടെയാണ് ആ സൃഷ്ടി സ്ഥിതി എന്ന് പറഞ്ഞ പോയിന്റ്. പിന്നെ അത് കഴിഞ്ഞ് സംഹാരം സമയം നശിച്ചു പോകുമ്പോൾ എന്താണ്? ഈ മെറ്റീരിയൽ അപ്പോഴും അവിടെ എടുക്കുന്നുണ്ട്, ആ ഭൂമിയിൽ അപ്പോഴുണ്ട്. മനസ്സിലായി? അത് അവ്യക്തമാണ് അല്ലെ, നമുക്ക് മനസ്സിലാവില്ല എന്നുള്ളത്. വ്യക്തത വരുമ്പോൾ സൃഷ്ടി വരും. അതാണ് പ്രകൃതിക്ക് പ്രകൃതിക്ക് സംഹാരമില്ല എന്ന് പറയുന്നത്. അതായത് അത് വീണ്ടും അതിൽ ലയിക്കുന്നു അവ്യക്തദശയിൽ. കാരണദശ വിഷ്ണുവിന്റെ ആ കാരണ സമുദ്രത്തിലായിരിക്കും ആ സമയത്ത് പ്രകൃതിയുടെ സ്ഥിതി. അങ്ങനെ നമ്മൾ അതിനെ മനസ്സിലാവണം. എന്ത് തന്നെയായാലും അതെന്ന് പറഞ്ഞാൽ അതിന് അടിസ്ഥാനമോ നമുക്ക് കണ്ടെത്താൻ കഴിയണം. ഭൗതിക പ്രകൃതിയുടെ അടിസ്ഥാനവും അവസാനവും നമുക്ക് കാണാൻ പറ്റാത്തതിന്റെ കാരണം അതാണ്. അത് വീണ്ടും അത് ആത്മീയ പോലെയാണ്. അടുത്ത ക്ലാസ് ശ്ലോകം വീണ്ടും റിപ്പീറ്റ് ചെയ്യും. അതെയോ? ഹരേ കൃഷ്ണ മാതാജി, ഒന്ന് കേട്ടോ. പിന്നെ അതിൽ പറയുന്നത് ഭൗതിക ശാഖ പടലങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നത് കൊണ്ട് വൃക്ഷത്തിന്റെ വിസ്തൃതി എത്രയെന്നോ മൂലം എവിടെയെന്നോ മനസ്സിലാക്കാൻ കഴിയില്ല. എങ്കിലും കാരണം കണ്ടെത്തണം. അപ്പൊ ഭൗതിക ശാഖാ പടലങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന വൃക്ഷന്റെ, അതായത് അത്രയാണ് ഇതിന്റെ വലിപ്പം എന്ന് പറയുന്നത്. അത്രയും നമ്മൾ ഇതിന്റെ വലിപ്പം. അപ്പൊ എന്താണ് അതിന്റെ മൂലം, അതിന്റെ സ്റ്റാർട്ടിങ് എവിടെയാണ്? കാരണം നമ്മൾ ഇതിന്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കണം. ഈ ശാഖകളിലുള്ളിലാണ് നമ്മുടെ ജീവിതം നശിക്കുന്നത്. വലിയൊരു കാട്ടില് ചെറിയ വാനരന്മാരുണ്ട് കഴിഞ്ഞാൽ അവർക്ക് കാട് എന്താണെന്നൊന്നും അറിയില്ല അല്ലെ. ഒരു കൊമ്പിൽ നിന്ന് അടുത്ത കൊമ്പിലേക്ക് ചാടി അവരുടെ ജീവിതം അതുപോലെ തീർക്കുന്നത് പോലെയാണ് മനുഷ്യ ജീവിതം ഇതിൽ കമ്പയർ ചെയ്യുമ്പോൾ. അത് കാരണം കൊണ്ട് ഇതിന്റെ വിസ്തൃതി, ഇപ്പൊ വാനരന്മാരെ അവർ ചോദിച്ചു കഴിഞ്ഞാൽ വനത്തിന്റെ വിസ്തൃതി ഒന്നും അവർക്കറിയില്ല. അവർക്ക് ജീവിതം കഴിച്ചു കൂട്ടണമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ സ്ഥിതി. എന്താ പറയുന്നത്? നമ്മൾ ഈ ഭൗതിക ശാഖാ പടലങ്ങളിൽ നിന്ന് കുടുങ്ങിക്കിടക്കുന്നതുകൊണ്ട് വൃക്ഷത്തിന്റെ വിസ്തൃതി എത്രത്തെയെന്നോ മൂലം എവിടെയെന്നോ മനസ്സിലാക്കാൻ കഴിയില്ല.
എങ്കിലും കാരണം നമ്മൾ കണ്ടെത്തണം. കാരണം നമുക്ക് അതിനുള്ള പവർ ഉണ്ട്. നമ്മൾ അത് കണ്ടെത്തി കഴിഞ്ഞാലോ നമുക്ക് എന്ത് സംഭവിക്കുള്ളൂ? ആരംഭം പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കുകയും അതറിഞ്ഞാൾക്ക് ഈ നിഴലിനോട് ആസക്തി ഉണ്ടാവുകയില്ല അതാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് അത് മനസ്സിലാവണം, ഇതിന്റെ ഒരു ആരംഭം ഉണ്ടെന്ന്. അത് ശരിക്കും പരമ ദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? വൃക്ഷത്തിനോട്, ഇതിലുള്ള ശാഖകളോട് നമുക്ക് ആസക്തി ഉണ്ടാവില്ല. ഇതിന്റെ ഫലങ്ങളോട് നമുക്ക് ആസക്തി ഇല്ലാതെ വരും. അതിലുള്ള ഫലങ്ങളും അതേപോലെ തന്നെ അതിലെ വിലകളോട് നമുക്ക് ആസക്തി ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് വരും. അപ്പോഴാണ് നമ്മൾ അതെന്ന് പറഞ്ഞ അങ്ങനെ നമ്മൾ ദൃഢനിശ്ചയത്തോടുകൂടി വിരക്തിയാകുന്ന എന്ത് പറഞ്ഞു വേരുറച്ചു വരുന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടുകൂടി വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. അപ്പൊ വിരക്തി, ഭൗതിക വിരക്തിയിൽ നിന്ന് മാത്രമേ നമുക്ക് ആത്മീയമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാവുള്ളൂ. അപ്പൊ അത് ആ വിരക്തി എന്നുള്ള ആയുധം കൊണ്ട് നമുക്ക് ഈ ജന്മാന്തരമായിട്ടുള്ള നമ്മൾ ഈ ശാഖകളെ നമ്മൾ മുറിച്ചു കളയാം, അല്ലെങ്കിൽ ആ വൃക്ഷത്തെ തന്നെ നമ്മൾ മുറിച്ചു കളയണം എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ബേസിക് ആയിട്ട് ഇതിൽ പറഞ്ഞു തരുന്നത് നമുക്ക് വിരക്തി, ഭൗതികയിൽ നിന്ന് പതുക്കെ വിരക്തിയിലേക്ക് കടന്നാൽ മാത്രമേ നമുക്ക് ആത്മീയത്വത്തിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. കാരണം ഭൗതിക ലോകം എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഒരു ചായ മാത്രമാണ്. അത് കാരണം കൊണ്ടാണ് എന്നെ പിടിക്കുകയാണെന്ന് പറഞ്ഞാൽ എന്നെ നിഴലിനെ പിടിച്ചിട്ട് കാര്യമില്ല, അത് എന്നെ തന്നെ വന്ന് പിടിക്കണം. അതാണ് ഇതിന്റെ ഒരു സിമ്പിൾ ഒരു ഉദാഹരണം എന്ന് പറയുന്നത്. അഹം സർവസ്യ പ്രഭവ, ഞാനാണ് എല്ലാത്തിന്റെ പ്രഭാസൻ. ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ എപ്പോഴും മനസ്സിലാക്കും. അഹം സർവ, ഭഗവാനാണ് എല്ലാത്തിനും കാരണം. അപ്പൊ ഭഗവാനിലേക്കാണ് നമ്മൾ എത്തേണ്ടത് എന്നാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. നിർമാനമോഹാജിത സംഗദോഷ അത്യാത്മനിധ വിനിവൃത്ത കാമ ദൈർവിമുക്ത സുഖ ദുഃഖ സംജർഗച്ഛന്ദമൂഢ പദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുർസംഗം എന്നീ ദോഷങ്ങളൊഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതനത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തിരാകാതെ പരംപുരുഷനെ സ്വയം സമർപ്പിക്കുന്ന എങ്ങനെയെന്ന് അറിയുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പൊ ഇനി അടുത്തതായ നമ്മളെ വിരക്തിയിൽ, അപ്പൊ അടുത്ത് ഇത് പറഞ്ഞു വിരക്തി എന്ന് പറഞ്ഞ ആ ആയുധം കൊണ്ട് ഈ വൃക്ഷത്തെ നമ്മൾ മുറിച്ചു കഴിയുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും നാം പറഞ്ഞു. അപ്പൊ നമുക്ക് ആ മിഥ്യ അഭിമാനം, ഞാനാണെന്നുള്ള അതല്ല മിഥ്യ, ഞാനെന്നുള്ള അഭിമാനം, മായാമോഹം, ദുർസംഗമം, ഒരു സെക്കൻഡ് ഹരേഷ്ണ, സുഖദുഃഖങ്ങളായ ദുരന്തങ്ങളിൽ നിന്ന് മോചിതരായ വിഭ്രാന്തി പറഞ്ഞു വന്ന എത്രയാ? ഓക്കെ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് അപ്പൊ അവിടെ ഈ വിരക്തിയിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് മിഥ്യാഭിമാനം, മായാമോഹം, ദുർസംഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതനത്തെ അറിഞ്ഞ് സുഖദുഃഖങ്ങളിൽ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരാകും. അപ്പൊ നമ്മൾ ഈ മനസ്സിലാക്കണം, നമ്മൾ ഇത് ഭൗതിക ലോകം എന്ന് പറഞ്ഞത് മായാലോകമാണ്. നമുക്ക് മായാലോകം എന്ന് പറഞ്ഞത് തെറ്റിദ്ധരിക്കാനല്ല. മായാലോകം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കേണ്ട കാര്യം നമുക്ക് അവിടെ നിന്ന് കിട്ടില്ല. ഇപ്പൊ മരുഭൂമിയിൽ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളിങ്ങനെ പോണ പോലെ ആയിരിക്കും. മരുഭൂമിയിൽ ഒരിക്കലും വെള്ളം കിട്ടില്ല, പക്ഷെ നമുക്കൊരു തോന്നലുണ്ട് അവിടെ വെള്ളമുണ്ടെന്ന് എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സന്തോഷം ഈ ഭൗതിക ലോകത്ത് കിട്ടില്ല. അതാണ് ആത്മീയ ലോകത്തിന്റെ ഒരു ചായയാണിത്. അപ്പൊ അത് കാരണം കൊണ്ട് അത് ആത്മീയ ലോകത്തുനിന്നായി പരമായ ആനന്ദം ലഭിക്കുക ഭൗതിക ലോകത്തിൽ ലഭിക്കില്ല എന്നാണ് ഇതില് മെയിൻ ആയിട്ട് ഈ അധ്യായത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പറയാനൊക്കെ വളരെ എളുപ്പമാണ്. കാരണം അതിന് പറഞ്ഞ പ്രകൃതീശൻ താനാണെന്ന് ഗർവ് വെച്ച് പുലർത്തുന്ന ബദ്ധ ജീവാത്മാവ് ഭഗവത് പാദങ്ങളിൽ സ്വയം സമർപ്പിക്കാൻ പ്രയാസപ്പെടും. അപ്പൊ നമ്മളെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ എനിക്കുള്ളതാണ്, എല്ലാവരും എന്നെ ആരാധിക്കണം, എനിക്ക് വേണ്ടിയിട്ടാണ് ഈ ലോകം നിർമ്മിച്ചിട്ടുള്ളതെന്നുള്ള ഒരു ചിന്താഗതി എല്ലാ ജീവാത്മാക്കൾക്കും ഉണ്ട്. അത് ഉറുമ്പ് തൊട്ട് നോക്കിയാൽ, നമ്മൾ വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഉറുമ്പ് തൊട്ട് എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ള ഒരു പ്രത്യേകതയാണ് അതല്ലേ. നമുക്ക് വേണ്ടിയിട്ടാണ് ഇത് ലോകം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതും. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഒരാളെ റെസ്പെക്ട് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് കിട്ടാത്ത കാര്യങ്ങൾ കിട്ടാതിരിക്കുക, നമുക്ക് തോന്നാതെ എനിക്ക് വേണ്ടിയാണ് നിർമ്മിച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നതാണ്. അതാണ് ഇതിൽ പറഞ്ഞത്. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ തന്നെയാണെന്ന് പറയുന്നത്. അപ്പൊ അത് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി അതിന് പറഞ്ഞ അങ്ങനെ ആ ഗർവ് പുലർത്തുന്ന എനിക്ക് വേണ്ടിയിട്ടാണ് ഈ ലോകം എന്ന്
വിചാരിക്കുന്ന വ്യക്തികൾക്ക്, ആ ബദ്ധ ജീവാത്മാവിന് ഒരിക്കലും ഭഗവാനെ കിട്ടില്ല, അല്ലെങ്കിൽ ഭഗവാനെ സ്വയം സമർപ്പിക്കാൻ പ്രയാസപ്പെടും. കാരണം ഞാനാണ് ഏറ്റവും വലുത്, പിന്നെ ഞാൻ എന്തിനും മറ്റുള്ളവരെ കീഴിൽ പോകണം, ആ ചിന്താഗതിയിലേക്ക് നമ്മൾ പോകും. അപ്പൊ അതാണ് അതിന്റെ പ്രോബ്ലം എന്ന് പറയുന്നത്. എന്താണ് തൻ്റേതെന്നും തൻ്റേതല്ലാത്തതുമുള്ള അറിവ് സമ്പാദിച്ചു കഴിഞ്ഞാൽ വസ്തുക്കളെ അതേപടി അറിയാൻ കഴിഞ്ഞാൽ സന്തോഷ സന്താപങ്ങൾ സുഖദുഃഖങ്ങൾ ആദിയായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കും. അടുത്ത പോയിന്റ്. കാരണം നമ്മൾക്ക് മനസ്സിലാവേണ്ടത് എന്താണ്? എന്റേത്, അതായത് എനിക്കുള്ളതും എനിക്കല്ലാത്തതുമായ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാവണം. അതിന് പറയുന്നത് നമ്മൾ ഭഗവാൻ നമ്മൾ ഈ ലോകം സൃഷ്ടിച്ച് തന്നിട്ടുണ്ട്, അല്ലെ? നമുക്കറിയാം. അപ്പൊ അതില് പറയുന്നുണ്ട്, ഈശാവാസ്യോപനിഷത്തിൽ ഒരു ശ്ലോകം തന്നെയുണ്ട്. അതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശാവാസ്യം ഇതം സർവ്വം എന്നാണ്. അപ്പൊ ഭഗവാനെല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ ഭഗവാന്റെ എല്ലാം ലോകം നമുക്കുള്ളത്. അതിലടുത്ത രണ്ടാമത്തെ ശ്ലോകം അതാണ്, നമുക്കുള്ളതാണ് നമ്മൾ എടുക്കാൻ പാടുള്ളത്. ഈ ലോകം മുഴുവൻ എനിക്കുള്ളതല്ല, എനിക്കുള്ളത് അതിലുണ്ട്. അപ്പൊ എനിക്കുള്ളത് മാത്രം ഞാൻ എടുക്കാം. അത് മനസ്സിലാക്കി കഴിഞ്ഞ വ്യക്തികൾ, അതിന് പറഞ്ഞത് തൻ്റേതെന്നും തൻ്റേതല്ലാത്തതുമുള്ള അറിവ് സമ്പാദിച്ചു കഴിഞ്ഞാൽ, വസ്തുക്കൾ അതേപടി അറിയാൻ കഴിഞ്ഞാൽ സന്തോഷ സന്താപങ്ങൾ സുഖദുഃഖങ്ങൾ ആദിയായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തി നേടും. അപ്പൊ നമുക്ക് ആ ദ്വന്ദ്ങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടും. അതായത് നമ്മൾ എങ്ങനെയാണ് വിരക്തിയിലേക്ക് കടക്കേണ്ടത് എന്നുള്ള ഒരു മാർഗമാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകം. ന തദ്ഭാസതേ സൂര്യ ന ശശാങ്കോ ന പാവക യദ്ഗതോ ന നിവർത്തന്തേ തദാമാ പരമം മമ. പരമമായ എന്റെ ആവാസ സ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരില്ല. കാരണം നമ്മൾ ശാശ്വതമായ ലോകത്തേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. ഇപ്പൊ നമ്മള് വളരെ ബുദ്ധിമുട്ട്, നമ്മള് സമുദ്രത്തിൽ പെട്ടെന്ന് നിൽക്കുക, അവിടെ കിടന്ന് വെള്ളത്തിൽ കിടന്ന് മടിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ കരയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരിക്കലും അവിടേക്ക് പോകില്ല. കാരണം നമ്മൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടുത്തെ ബുദ്ധിമുട്ട്. അപ്പൊ അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും ഇതിൽ പറഞ്ഞു തരുന്നത്. നമ്മുടെ ലോകം അതാണ് ആത്മീയ ലോകമാണ്, ശരിക്കും ജീവാത്മാവിന്റെ ലോകം. നമ്മൾ ഇവിടെ എത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ അതിൽ നിന്ന് എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് മാറ്റം വരാൻ വേണ്ടി ശ്രമിക്കണം. പക്ഷെ ഇവിടെ നിന്ന് ബുദ്ധിമുട്ടാണ്. കാരണം അത്തരം ഭൗതിക ത്രിഗുണങ്ങളും പിന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങളും നമ്മുടെ മനസ്സും നമ്മുടെ ബുദ്ധിയും ഇതൊക്കെ ഇതിനു വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏത് ഭൗതികമാണ് സുഖം എന്ന് ആത്മാവിനെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുക എപ്പോഴും. ഇതാണ് സുഖം, ഇതാണ് സുഖം, ഇതാണ് സുഖം എന്ന്. പിന്നെ നമുക്ക് തന്നെ തോന്നണം, നമ്മുടെ ജീവാത്മാവിന് തോന്നണം അതാണ് സുഖം. അന്വേഷിക്കുന്നത് ശരിക്കായ പരമാത്മാവിനെയാണ്. പക്ഷെ നമുക്കാണ് ഇതാണ് സുഖം എന്ന് ചിന്തിച്ച കാരണം കൊണ്ട് നമ്മൾ ഈ ലോകത്തില് ഇവിടെ നിന്ന് അടുത്ത ലോകത്തിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന പറയണത്. പിന്നെ ഭഗവാന്റെ ആ വാസസ്ഥാനത്തെ പറ്റി ഭഗവാൻ വർണ്ണിക്കണാണ്. അവിടെ എന്താ ഇല്ല എന്ന് പറഞ്ഞത്? അവിടെ പരമാവാസസ്ഥാനം സൂര്യനോ ചന്ദ്രനോ അഗ്നിയോ വെളിച്ചം വീശുന്നില്ല. ആ ലോകത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ ഭൗതിക ലോകത്തിന് സൂര്യനും ചന്ദ്രനും അതേപോലെ തന്നെ വൈദ്യുതിയും ഇതൊക്കെ ഉള്ളത്. പക്ഷെ അവിടെ അതില്ല. അവിടെ ശരിക്കും ഭഗവാന്റെ മാത്രം, ഭഗവാന്റെ ദിവ്യമായ പ്രഭ കൊണ്ട് മാത്രമാണ് ആ ലോകം പ്രകാശമാകുന്നത് എന്നാ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം, ഭൗതിക ലോകം എന്ന് പറഞ്ഞത് ഭഗവാന്റെ 75 ഭൗതിക സൃഷ്ടിയിൽ 25% ഉള്ളൂ. അത് തന്നെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹത്തത്വം പറഞ്ഞ ഒരു ആവരണം പോലെ അത് 7 ലെയർ ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ ആ 7 ലെയർ അതിന്റെ ഉള്ളിലാണ് ശരിക്കും ഭൗതിക ലോകം നിലനിൽക്കുന്നത്. അപ്പൊ ഭൗതിക ലോകം നിലനിൽക്കുന്ന സമയത്ത് അവിടെ ഇരുട്ട് തന്നെ ആയിരിക്കണം. അതിന് തമസോമ ജ്യോതിർഗമയ എന്നുള്ള പേര്. നമ്മൾ ഇത് ഇരുട്ടിന്റെ ഉള്ളിലാണ് നമ്മൾക്ക്. ഇതിന്റെ പുറത്താണ് ശരിക്കും എന്താ സംഭവിക്കുന്നത്? ആത്മീയ ലോകം. അവിടെ ഫുള്ള് പ്രകാശമുണ്ട്. ആ പ്രകാശത്തിലേക്ക് എന്നെ എത്തിക്കണം എന്നാണ് പറയുന്നത്. നമ്മളത് പല രീതിയിൽ മീനിങ് എടുക്കും. നമ്മളെ ജ്ഞാനത്തിനാണ് എന്നൊക്കെ പറഞ്ഞു. ആ ജ്ഞാനം എന്ന് പറഞ്ഞത് ഭഗവാൻ, ജ്ഞാനം എന്ന് പറഞ്ഞത് എന്താ? ഭഗവാൻ അറിയാന്ന് മാത്രമാണ്. ഭഗവാൻ അറിയാന്ന് ഭഗവാന്റെ ലോകത്തെത്തിയാലും ഭഗവാനെ ശരിക്കും നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ അതാണ് ഇതിൽ പറയുന്നത്. പിന്നെ പറയുന്നത് ഈ വിശ്വത്തിൽ സൂര്യന് മാത്രമേ സ്വയം പ്രകാശമുള്ളൂ. പരമലോകത്തിലെ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശിതങ്ങളാണ്. അതായത് അവിടെയുള്ള എല്ലാ ലോകത്തിലെ എല്ലാ ഗ്രഹങ്ങളും, അത് ഭഗവാന്റെ ലോകത്തിലുള്ള നമുക്കൊരു വൈകുണ്ഠങ്ങൾ, അനേകായിരം വൈകുണ്ഠ ലോകങ്ങളുണ്ട്, വൈകുണ്ഠ ഗ്രഹങ്ങളുണ്ട്. അവ സ്വയം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത്. അതാണ് വൈകുണ്ഠ ഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്ന ഗ്രഹങ്ങളുടെ ഉജ്ജ്വല പ്രകാശമാണ് പരമവ്യോമം. അപ്പൊ ഭഗവാന്റെ ആയ പ്രകാശം കൊണ്ട്, അല്ലെങ്കിൽ വൈകുണ്ഠങ്ങളിലെ പ്രകാശമാണ് ശരിക്കും നമുക്ക് അവിടെ വൈകുണ്ഠങ്ങളിൽ അല്ലെ ഭഗവാന്റെ ലോകത്ത് പ്രകാശം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ബ്രഹ്മജ്യോതിസ് എന്നും പറയുന്നുണ്ട്. അപ്പൊ അതിനെ ബ്രഹ്മജ്യോതിസ് നമ്മൾ പറയുന്നത്. വാസ്തവത്തിൽ ഈ പ്രഭാവ രൂപം പൊഴിയുന്നത് കൃഷ്ണലോകം എന്ന ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ്. അതാണ് ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ് ശരിക്കും ഈ പ്രഭാപൂരം വരുന്നത്. പിന്നെ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള അത്രയും ഭഗവാന്റെ രൂപം പ്രകാശം വരുമ്പോ അതിനോട് അടുത്തിട്ടുള്ള എല്ലാ ഗ്രഹങ്ങളും സ്വയം
പ്രകാശിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ശക്തിയിൽ തന്നെയാണ് ശരിക്കും എന്താ വൈകുണ്ഠ ഗ്രഹങ്ങൾ വരുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കണം, ഭഗവാന്റെ ലോകത്ത് ഗോലോക വൃന്ദാവനം മാത്രമല്ല, അവര് വൈകുണ്ഠ ഗ്രഹങ്ങളുണ്ട്. വൈകുണ്ഠ ഗ്രഹങ്ങളിൽ വൈകുണ്ഠനാഥന്മാരുണ്ട്. അപ്പൊ വൈകുണ്ഠനാഥന്മാർക്ക് അവർക്ക് ഒരു രൂപമുണ്ട്. നമുക്ക് അവിടെ എത്താം. അതിന് ഇപ്പൊ നമ്മള് നരസിംഹഭഗവാനെ പ്രാർത്ഥിക്കണം, നരസിംഹ ഭഗവാന്റെ വൈകുണ്ഠ ഗ്രഹങ്ങളിലാണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ചെന്നെത്താം. അപ്പൊ അത് ആത്മീയത്തിൽ തന്നെ നമുക്ക് പല ചോയ്സ് ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ പലയിടത്തേക്കും നമുക്ക് പോവാം. ഭഗവാന്റെ ലോകത്ത് എത്തിക്കഴിഞ്ഞാൽ തന്നെ ഭഗവാന്റെ ലോകത്തിൽ തന്നെ 5 തരം മുക്തികളെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ 5 തരം മുക്തികളിൽ തന്നെ പറഞ്ഞാണ് ഭഗവാന്റെ സാമീപ്യം, സൗരൂപ്യം, സാലോക്യം, അങ്ങനെ പറഞ്ഞ സാഷ്ടി, പിന്നെ പറഞ്ഞുകൊണ്ടുണ്ട്. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ. അപ്പൊ നമുക്ക് ആ ഭഗവാന്റെ ആ രൂപത്തിൽ, ഭഗവാന്റെ രൂപം തന്നെ നമുക്ക് കിട്ടും. ആ ഭഗവാന്റെ ആ ലോകം കിട്ടും. അപ്പൊ അങ്ങനത്തെ ഒക്കെ രീതിയിൽ, അതായത് ചതുർഭുജ രൂപത്തിലേക്ക് നമ്മൾ മാറും. അത് നമ്മുടെ ആത്മീയ രൂപം. നമ്മൾ ആത്മീയ രൂപം എന്ന് പറഞ്ഞാൽ ശരിക്കും അതാ. അപ്പൊ അവിടേക്ക് നമുക്ക് കടക്കാൻ പറ്റും. അപ്പൊ അതാണ് ആ വൈകുണ്ഠ ലോകം. അപ്പൊ വൈകുണ്ഠ ലോകം എന്ന് പറയുന്നത് അതാണ്. പിന്നെ എന്താ പറയുന്നത്, ഈ പ്രഭാവ രൂപത്തിൽ ഒരു ഭാഗം മഹത്തത്വം എന്ന ഭൗതിക പ്രപഞ്ചത്തിൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതെന്ന് പറയും, ഈ പ്രഭാവ രൂപത്തിന്റെ ഒരു ഭാഗം മഹത്തത്വം എന്ന ഭൗതിക പ്രപഞ്ചത്താൽ. അപ്പൊ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് അത് മഹത്തത്വം എന്ന ഭൗതിക പ്രപഞ്ചത്താൽ മറക്കപ്പെട്ടു. അപ്പൊ ശരിക്കും ഒരു പ്രകാശം വരുന്ന സ്ഥലത്ത് ഒരു സാധനം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ അതിനിപ്പുറത്ത് ഇരുട്ടായിരിക്കൂലേ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. അതിന് പറഞ്ഞ ഭൗതിക പ്രകാശം ആവശ്യമുണ്ട്. വെട്ടിത്തിളങ്ങുന്ന ഭൂരിഭാഗവും വൈകുണ്ഠഗതം എന്ന ആത്മലോകങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്നു. ഇവയിൽ സുപ്രധാനമാണ് ഗോലോക വൃന്ദാവനം. അപ്പൊ ഇവിടെ മഹത്തത്വം അല്ലെങ്കിൽ ഭൗതിക പ്രപഞ്ചത്തില് ശരിക്കും ഒരു മറ പോലെ ഉള്ളത് കാരണമാണ് ഭഗവാന്റെ പ്രകാശം ഇവിടേക്ക് കടക്കാത്തത്. അത് കാരണം കൊണ്ടാണ് ഇതിന്റെ ഉള്ളിൽ സൂര്യചന്ദ്രന്മാര് വരുന്നത്. ആ സൂര്യചന്ദ്രന്മാർക്കുള്ള പവർ അല്ലെ ആ തേജസ് കൊടുക്കുന്നത് ഭഗവാൻ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ പിന്നെ പറഞ്ഞത് വൈകുണ്ഠം എന്നറിയപ്പെടുന്ന അധ്യാത്മ ലോകം നിറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇവിടെ ക്ലിയർ ആയിട്ട് ഇതിലും വീണ്ടും പറഞ്ഞതുണ്ട, വൈകുണ്ഠ ലോകം എന്നറിയപ്പെടുന്ന ആത്മീയ ലോകങ്ങൾ നിറഞ്ഞിരിക്കുന്നു. അപ്പൊ അത്ര ആത്മീയ ലോകങ്ങൾ തന്നെയുണ്ട് ആത്മീയ ലോകത്ത്. ഒരെണ്ണല്ല, പല വൈകുണ്ഠ ലോകങ്ങളുണ്ട്. ഇവയിൽ സുപ്രധാനമാണ് ഗോലോക വൃന്ദാവനം. അപ്പൊ ഇത്ര നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ സാധാരണ രീതിയിൽ സ്വർഗം വേണം നരകം വേണം എന്നാണ് സാധാരണ രീതിയിൽ എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും സ്വർഗം നരകം, അതിൽ കൂടുതൽ നമുക്ക് ആ കൺസെപ്റ്റ് അറിയില്ല. പക്ഷെ നമുക്ക് മനസ്സിലാവണം, സ്വർഗം എന്ന് പറഞ്ഞാൽ തന്നെ ഭൗതിക ലോകത്തിലുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ശരിക്കും ആത്മീയ ലോകത്തിന് വൈകുണ്ഠ ലോകങ്ങളും മറ്റുള്ള കാര്യങ്ങളും അതിൽ തന്നെയാണ് ഏറ്റവും ടോപ്പ് ഗോലോക വൃന്ദാവനം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ലോകം. അതിന് ശരിക്കും അവിടെയാണ് പ്രേമം എന്നുള്ള ലെവലിൽ. അതിന് അവിടെ ഗോപികന്മാരിയാണ് അവിടെ ഇത് വരുന്നത്, ഗോപിമാരിയാണ് ഏറ്റവും വരുന്നത്. അതായത് ഭഗവാന്റെ ഗ്രഹം തന്നെ പറയുന്നത് താമരയുടെ ഇല പോലെ തന്നെ ആ ഗ്രഹത്തിന്റെ ഇത് പറയുന്നത്. അടുത്തത് അടുത്ത ശ്ലോകം വായിക്കാം. പോയിന്റ്സ് ഉണ്ടോ നോക്കട്ടെ ജസ്റ്റ്. ഹരേ കൃഷ്ണ. ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നത് ശരിക്കും ഭൗതിക ലോകത്തിന്റെ ഒരു പ്രത്യേകതയാണത്. തലതിരിഞ്ഞ് കാണുന്നത് ആധ്യാത്മിക ലോകത്തിന്റെ ഇത് ക്ലിയർ ആയി. ഓക്കെ, ഏഴാമത്തെ ശ്ലോകം. മാമൈസ ജീവലോകോ ജീവഭൂത സനാതന മന ഷഷ്ടേന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. അപ്പൊ ഇതിൽ പറഞ്ഞ അടുത്ത ശ്ലോകം പറയുന്നത് മമേവൈസ് ജീവലോക. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. നമുക്ക് പല കാര്യങ്ങളും നമ്മൾ ഭൗതികതയിലും അതേപോലെ തന്നെ ഇപ്പോഴത്തെ ഉള്ള രീതിയിലൊക്കെ പറയുന്നതിനും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടാണ് നമ്മൾ ഭഗവാന്റെ അംശമാണെന്ന് പറയുന്ന ഒരു ശ്ലോകമാണത്. അപ്പൊ ഇപ്പൊ ചിലവര് പറഞ്ഞിട്ടുണ്ട് ഞാനും ഭഗവാൻ ഒന്നാണ്. ഞാനിപ്പോ ശബരിമലയൊക്കെ പോകുമ്പോ തത്വമസി എന്നൊക്കെ എഴുതി വെക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ആ കാരണം എന്താ വെച്ചാൽ ഞാനും ഭഗവാൻ ആ കൺസെപ്റ്റ് ഉണ്ട്. പക്ഷെ അത് മനസ്സിലാക്കേണ്ടതാണ്. ഇതിലെന്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ശ്ലോകത്തിൽ കൂടി അത് ക്ലിയർ ആയി ഭഗവാൻ ഞാനും ഒന്ന് തന്നെയല്ല. കാരണം എന്താണ്, മാമവൈസേ ജീവലോക എന്ന് പറഞ്ഞത് എന്റെ ശാശ്വതമായ അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്വക്കളും അല്ലെ. അപ്പൊ എന്റെ ക്ലിയർ പറഞ്ഞത് ശാശ്വത അംശങ്ങൾ തന്നെയാണ്. അംശം എന്ന് പറഞ്ഞാൽ ചെറുതാണ് അല്ലെ. അപ്പൊ അതന്നെയാണ് പറഞ്ഞത്. അത് നമ്മിത് മനസ്സിലാക്കണം. എന്റെ ശാശ്വതങ്ങളായ ഈ ലോകത്തുള്ള ബദ്ധന. അപ്പൊ എന്റെ ശാശ്വതങ്ങൾ തന്നെയാണ്. അപ്പൊ ഞാൻ തന്നെയാണ് അതിന്റെ അർത്ഥമായിട്ട്. അതിന്റെ അർത്ഥം ഞാൻ തന്നെയാണെന്നാണ്, എന്റെ അംശമാണത്. മനസ്സിലായേ? ഇപ്പൊ നമുക്ക് പറയില്ല, നമ്മൾ വേറെ രീതി പറയുമ്പോ നമ്മുടെ എംബസികൾ, ഇന്ത്യയിലത്തെ എംബസികൾ അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഒക്കെ ഉണ്ട്. അപ്പൊ അവിടെ ചെല്ലുമ്പോ അവിടെ ഒരു ഇന്ത്യൻ എംബസി
അമേരിക്കയിലുണ്ട്. ആ അമേരിക്കയിലുള്ള ഇന്ത്യൻ എംബസിനെ ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യനെ ആക്രമിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ അതിന്റെ നിയമം. അത് കാരണം ഇന്ത്യയുടെ പാർട്ട് തന്നെയാണ് അത്. അതിന്റെ അകത്ത് ഇന്ത്യ തന്നെ അല്ല അത്, പക്ഷെ ഇന്ത്യ തന്നെ ആണെന്ന് വെച്ചാൽ അതൊന്നും അതാണ് തത്വമസി എന്നൊക്കെ ഉള്ള ഒരു മീനിങ്. നമുക്ക് കുറെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ അത് മനസ്സിലാവും. പക്ഷെ ബേസിക് ആയിട്ട് നമുക്ക് ഇത്ര മനസ്സിലാക്കുന്നത് ഭഗവാന്റെ അംശമാണ് നമ്മൾ, അല്ലെങ്കിൽ ജീവാത്മാക്കൾ എന്ന് പറഞ്ഞത്. പക്ഷെ അപ്പൊ അതിനെല്ലാ പവറും ഉണ്ട്. അതിന് പവർ ഇല്ലാന്നല്ല, 100%. അതിന് ഞാൻ എക്സാമ്പിൾ, നമ്മൾ എംബസി അമേരിക്കയിലാണെങ്കിൽ ആ എംബസിനെ അമേരിക്ക അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഇന്ത്യൻ അറ്റാക്ക് ചെയ്യുന്നതിന് തുല്യമാണെന്നാണ്. അപ്പൊ ഇന്ത്യയും അമേരിക്കയും യുദ്ധത്തിന് തയ്യാറോ, അത്ര ഇമ്പോർട്ടൻസ് ആണ്. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ അംശം എന്ന് പറഞ്ഞു. ഭഗവാന്റെ അംശം എന്ന് പറയുമ്പോൾ നമ്മളെ ജീവാത്മാക്കളാണ്, അംശമാണ്. പക്ഷെ അതിന് ഫുള്ള് പവറും ഉണ്ട്. അപ്പൊ രണ്ടും വളരെ അടുത്തടുത്ത് നിൽക്കുന്ന പോയിന്റ്സുകളാണ്. അത് വളരെ അതേ രീതിയിൽ തന്നെ അത് മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ ഭഗവാനാണെന്ന് വെച്ചാൽ ഭഗവാനാണ്, ഭഗവാൻ അല്ലേന്ന് വെച്ചാൽ ഭഗവാനല്ല. അതാണ് നമ്മൾ, കാരണം ഭഗവാന്റെ അംശം നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ നമ്മളെ ചൈതന്യം, അതുകൊണ്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നതൊക്കെ മുഴുവൻ അതുകൊണ്ടാണ്, അല്ലെ? അപ്പൊ ഭഗവാൻ കൊണ്ടാണ്. അപ്പൊ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനാണെന്ന് നമുക്ക് പറയാം. അപ്പൊ ആ ഒരു പോയിന്റ്. അപ്പൊ ഇത് മനസ്സിലാക്കേണ്ടത് ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലെ ബദ്ധരായ സകല ജീവസത്തുക്കളും. ഒരാളെന്നല്ല, എല്ലാ ജീവസത്തുക്കളും അതാണ്. ബദ്ധമായ ജീവിതം നയിക്കുവാൻ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പൊ എന്താണ്, നമുക്ക് 5 ഇന്ദ്രിയങ്ങളിൽ 6 ഇന്ദ്രിയങ്ങൾ ഉണ്ടെന്ന് അടക്കപ്പെട്ടിരുന്ന് മനസ്സിലാണ് ഇവിടെ. ഷഡ്, അത് 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചിട്ട്, അപ്പൊ മനസ്സും 6ാമത്തെ ഇന്ദ്രിയാണ്, 6th സെൻസ്. അതാണ് 6th സെൻസ് എന്ന് അത് തന്നെയാണ് പറഞ്ഞത്. അതും എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്? അത് ഈ ഭൗതിക ലോകത്തിൽ ഞാനാണ്, എനിക്ക് വേണ്ടിയാണ് ഭൗതിക ലോകം സൃഷ്ടിച്ചാണ്, ഞാനാണ് ഫുള്ള്, എനിക്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് അത് ഒരിക്കലും കിട്ടില്ല. അതാണ് ആ വൃക്ഷത്തിലെ ആ ചായയോട് ഉപമിക്കുന്നത്. കാരണം ചായയിൽ എന്തൊക്കെ ചെയ്താലും ആ വ്യക്തിത്വം, നമുക്ക് ആ സന്തോഷം അത് നമുക്ക് കിട്ടില്ല. പക്ഷെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിന് കഠിനാധ്വാനം ചെയ്യുകയാണെന്ന് പറഞ്ഞത്. അപ്പൊ ഇതിൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, ജീവസത്തയുടെ വ്യക്തിത്വം വെളിവാകുന്നു. ജീവസത്തയ്ക്ക് ഒരു വ്യക്തിത്വമുണ്ട്. ഭഗവാന്റെ അംശമാണെന്ന് പറയുമ്പോൾ നമുക്കും ഒരു വ്യക്തിത്വം ഉണ്ട്. ഭഗവാന് വ്യക്തിത്വം ഉണ്ടെങ്കിൽ നമുക്കും വ്യക്തിത്വമുണ്ട്. നമ്മുടെ ആത്മാവിനൊരു വ്യക്തിത്വമുണ്ട്. അത് പറയുന്നതാണ് ഈ ശ്ലോകം. അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം. പിന്നെ പരമപുരുഷന്റെ ചെറിയൊരു അംശമാണ് ജീവാത്മാവെന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തുല്യമാണ്. അപ്പൊ നമുക്ക് ആഗ്രഹങ്ങളുണ്ട്, ഭഗവാൻ ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ പക്ഷെ നമുക്ക് അതിന്റെ ചുറ്റും, നമ്മൾ ഇവിടെ വന്ന് നമ്മളൊരു ഡ്രസ്സ് എടുത്തിട്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ പ്രോബ്ലം. മനസ്സിലായി? അപ്പൊ നമ്മൾ തണുപ്പ് സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടുത്തെ കുറെ ഡ്രസ്സുകൾ ഇട്ടു. പക്ഷെ നമ്മളെ രൂപം അതാണ് അല്ല. നമ്മൾ ഡ്രസ്സ് ഇട്ട് പല ഡ്രസ്സുകൾ ഇട്ടെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിളൊക്കെ വെച്ച് എല്ലാം വെച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മളെ തന്നെ നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ നമ്മളെ കാണണമെന്ന് വെച്ചാൽ നമ്മളെ സ്വരൂപം നമുക്ക് കിട്ടണം. അതാണ്. പക്ഷെ പരമപുരുഷന്റെ ചെറിയൊരു അംശമാണ് ജീവാത്മാവേ. അടുത്ത കുറച്ച് ഡീറ്റെയിൽ ഉണ്ട്. വേദങ്ങൾ അനുസരിച്ച് ഭഗവാൻ അനേകം വിസ്തരങ്ങളിലൂടെ ഉപയോഗിക്കുന്നുണ്ട്. അവയിൽ പ്രധാനമേറിയ വിഷ്ണു തത്വം എന്നും 2 തരമായ മറ്റുള്ളവയെ ജീവാത്മാക്കൾ എന്നും പറയുന്നു. അപ്പൊ ശരിക്കും ഭഗവാന്റെ അംശങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാതും ജീവാത്മാക്കൾ. പക്ഷെ ഭഗവാന്റെ വിസ്തരങ്ങളുണ്ട്. അതായത് പ്രാധാന്യമേറിയ വിഷ്ണു തത്വം എന്ന് പറഞ്ഞ വിസ്തരം. ഇപ്പൊ നരസിംഹാവതാരം, കൂർമാവതാരം, അങ്ങനെ അവതാരങ്ങൾ അവരൊക്കെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഇതിനായിട്ട് കണക്ട് ചെയ്യാൻ പറയാം. അംശങ്ങൾ എന്നല്ല പറയുന്നത്. അത് പറയുന്നത് അനേകം വിസ്തരങ്ങൾ. അവർ പ്രാധാന്യമേറിയ വിഷ്ണു തത്വം എന്ന് 2 തരം ജീവാത്മാക്കൾ എന്ന് പറയുന്നു. മറ്റൊരുത്തി പറഞ്ഞ വിഷ്ണു തത്വം അംശമാണ്. അത് ഭഗവാന്റെ സ്വന്തമായിട്ടുള്ള അംശമാണ്. നമ്മൾ വിഭിന്നാണ്. അതിൽ നിന്ന് മാറിപ്പോയി നമ്മൾ വിഭിന്നാംശമാണ്. ഭഗവാന്റെ അംശമാണ്. പക്ഷെ അതേന്ന് ഇപ്പൊ തീ കത്തുമ്പോൾ അതിന് പൊരി വീഴുന്ന പോലെ തന്നെ. പക്ഷെ തീ എന്ന് പറഞ്ഞാൽ അതിന്റെ ഉള്ളിലുള്ള സാധനമാണ്, അല്ലെ? എന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് മനസ്സിലായി. അതിന് അംശങ്ങളാണ് ശ്രീരാമൻ, നരസിംഹം, വിഷ്ണുമൂർത്തി, വൈകുണ്ഠങ്ങളിലെ ഗ്രഹങ്ങളിലെ പ്രധാന ദേവതകളൊക്കെ. അതൊക്കെ ഭഗവാന്റെ സ്വന്തമായിട്ടുള്ള അംശമാണ്. പക്ഷെ നമ്മൾ ഭഗവാന്റെ വിഭിന്ന അംശമാണ്. അതിന് വിഭിന്ന അംശമായ ജീവാത്മാക്കൾ നിത്യദാസരാണ്. അപ്പൊ നമ്മൾ നിത്യദാസരാണ്. കാരണം ഭഗവാന്റെ വിഭിന്ന അംശം തന്നെയാണ്. പക്ഷെ അതിന് മാറി നമ്മള്, മനസ്സിലായി? അതാണ് നമുക്ക് നമ്മുടേതായ സ്വാതന്ത്ര്യവും നമുക്ക് ചെയ്യാൻ എന്ത് വേണമെങ്കിലും നമുക്ക് ഈ ലോകത്തിന് ഭഗവാന്റെ അംശമാണ്. പക്ഷെ നമുക്ക് നമ്മുടെ ഫുള്ള് എന്ത് സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ഭൗതിക ലോകത്തിൽ വേണമെങ്കിൽ ഭൗതിക ലോകത്ത് ജീവിക്കാം. നമുക്ക് എന്താ പറയാ, അതോ ലോകത്തിൽ ബ്രഹ്മലോകത്തിൽ ജീവിക്കാം, ബ്രഹ്മലോകത്തിൽ ജീവിക്കാം. അതോ നരകലോകത്തിൽ പോകണമെങ്കിൽ നമുക്ക് നരകലോകത്തിൽ പോവാം. എവിടെ വേണമെങ്കിലും നമുക്ക് പോവാം. പക്ഷെ ഭഗവാൻ പറയുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുമ്പോഴും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് എവിടേക്ക് എത്താം? ആത്മീയ ലോകത്തിലേക്ക് നമുക്ക് കടക്കാം. അതിനാണ് വൈദിക ഗ്രന്ഥങ്ങൾ, അല്ലെ വേദങ്ങൾ എന്ന് പറഞ്ഞത് തന്നെ ഭഗവാനിൽ തന്നെ വന്നിട്ടുള്ളതാണ്, അല്ലെ? അപ്പൊ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ അതിൽ ശരിക്കും നമുക്കറിയാം. ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട്
നമ്മളെ നമ്മളെ ഇന്ദ്രിയങ്ങൾ വർക്ക് ചെയ്തു തുടങ്ങും. അപ്പൊ ഇന്ദ്രിയങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ അതിന്റെ കാര്യങ്ങൾ അതിന് കിട്ടണം. അപ്പൊ അത് കാരണം വേദങ്ങളിലെ പല കാര്യങ്ങളും അതിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് മാത്രമല്ല, അതിൽ കൂടെ പതുക്കെ പതുക്കെ നമ്മൾ അതിനെ വിരക്തിയിലേക്ക് അല്ലെങ്കിൽ അതിനെ ഭഗവാന്റെ സേവനത്തിലേക്ക് മാറ്റിയിട്ട് പതുക്കെ നമുക്ക് ഭൗതിക ലോകത്തിൽ നിന്ന് ഉന്നതമായിട്ടുള്ള ആത്മീയ ലോകത്തിലേക്ക് നമുക്ക് കടക്കണം. അതാണ് ഇതിൽ പറഞ്ഞത്. അതേപോലെ വിഭിന്നാംശങ്ങൾക്കുമുണ്ട് തനതമായ വ്യക്തിത്വം. അപ്പൊ നമുക്കും തനതമായ വ്യക്തിത്വം ഉണ്ട്. നമുക്ക് ഒരു വ്യക്തിയാണ് നമ്മൾ. അതാണ് ഇതിലെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്. അതായത് നമ്മൊരു ചിലർ പറയും ഭഗവാനായിട്ട് ലയിച്ചു പോവാന്ന്. ലയിക്കലില്ല. അതിനകത്ത് പറയുന്നത് ഇപ്പൊ നമ്മൊരു പച്ചക്കിളി പച്ചമരത്തുമ്പിൽ ഇരിക്കണ പോലുമ്പോ നമ്മ തോന്നുമ്പോ അത് ലയിച്ചു പോലും. പക്ഷെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിനൊരു വ്യക്തിത്വം ഉണ്ട്. പച്ചക്കിളി വേറെ പച്ചമരം വേറെ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മളെ അവസ്ഥ. നമുക്കൊരു വ്യക്തിത്വം ഉണ്ട്. അംശങ്ങൾ എന്ന നിലയിൽ ജീവാത്മാക്കൾക്ക് ഭഗവാന്റെ ഗുണാംശങ്ങളും ഉൾക്കൊള്ളുന്നു. അവയിലൊന്നാണ് സ്വാതന്ത്ര്യം. അതാണ് പറഞ്ഞത്. അംശങ്ങൾ എന്ന നിലയിൽ ജീവാത്മാക്ക് ഭഗവത് ഗുണാംശങ്ങളെയും ഉൾക്കൊള്ളുന്നു. അവയിലൊന്നാണ് സ്വാതന്ത്ര്യം. അപ്പൊ ഭഗവാന് സ്വാതന്ത്ര്യമുള്ള പോലെ തന്നെ നമുക്കും സ്വാതന്ത്ര്യമുണ്ട്. കാരണം ഭഗവാന്റെ അംശമാണ് നമ്മള്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അടുത്തത് പറഞ്ഞ ഈ ഭൗതികതയിലെ ജീവന് മുഖ്യമായി പിടിച്ചെടുക്കുന്നത് മനസ്സ് തന്നെ. അപ്പൊ ഒരു ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, മനസ്സാണ് നമ്മുടെ ശത്രുവും നമ്മുടെ മിത്രവും. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ ജീവനെ മുഖ്യമായി പിടിക്കുന്നത് ആരാണ്? മനസ്സാണ്. അപ്പൊ മനസ്സിനാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്. അതിനിതിൽ ഭഗവാൻ 6ാമത്തെ ഇന്ദ്രിയത്തിനെ പറ്റി പറഞ്ഞു. ഈ 6ാമത്തെ ഇന്ദ്രിയാണ് ഏറ്റവും ഡേഞ്ചറസ്. അപ്പൊ അതിന് ശരിക്കും മനസ്സിനെ ജീവനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകണം എന്ന് പറയുന്നത്. അതാണ് മനസ്സ് സദ്ഗുണ സമ്പന്നനായിരിക്കെ മനുഷ്യൻ നല്ല കർമ്മം. അപ്പൊ മനസ്സ് നല്ലതാകുമ്പോൾ നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യും. അതായത് സത്വഗുണത്തിലെങ്കിൽ സത്വഗുണം ചെയ്യും, രജഗുണത്തിലുണ്ടെങ്കിൽ രജഗുണങ്ങൾ ചെയ്ത് അതിലെന്തായാലും കർമ്മങ്ങളും ക്ലേശങ്ങളും നമുക്ക് അനുഭവിക്കേണ്ടി വരും. തമസിനാണ് അനുഭവപ്പെട്ട് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മൾ എന്താ താഴ്ന്ന തരം ജീവികളുടെ പദവിയിലേക്ക് താഴും. അതായത് ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിലേക്ക് താഴ്ന്ന തരം ജീവികളുടെ ആ ലെവലിലേക്ക് നമ്മൾ താഴ്ന്നു പോകും എന്നാണ് പറഞ്ഞത്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞു, ഒരാൾ സ്വയം ശരീരം ത്യജിച്ച് അധ്യാത്മ ലോകത്ത് പ്രവേശിച്ചിരിക്കെ തന്റെ ആത്മീയ ശരീരം വീണ്ടും കൈക്കൊള്ളുന്നു. ഇത് വളരെ ഇമ്പോർട്ടന്റ്. നമ്മളെ ശരീരം ത്യജിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പ്രത്യേകിച്ച് ആചാര്യന്മാര് കാര്യം, അവർ ശരീരം ത്യജിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെന്താണ്, അവർക്ക് ആത്മീയമായിട്ടുള്ള ഒരു ശരീരം ലഭിക്കുന്ന പറയുന്നത്. അതിനെതിൽ പറയണ്ട, രചിച്ച് ആത്മീയ ലോകത്തിൽ പ്രവേശിച്ചിരിക്കെ തന്റെ ആത്മീയ ശരീരം വീണ്ടും കൈകൊള്ളുന്നു. അപ്പൊ നമുക്ക് വീണ്ടും ആത്മീയ ശരീരം ലഭിക്കും. അപ്പൊ ആത്മീയ ശരീരമാണ് നമ്മുടെ ശരീരമായ നമ്മുടെ ഒറിജിനൽ ശരീരം, അല്ലെങ്കിൽ നമ്മുടെ മൂല്യ ശരീരം, അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് അതാണ്. ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഹിമാലയത്തിൽ പോകണമെങ്കിൽ നമ്മൾ കുറെ സാധനങ്ങൾ വെച്ച് കയറ്റി കുറെ ഡ്രസ്സുകൾ ഇട്ടതിന് ശേഷമാണ് നമ്മൾ. അപ്പൊ അതല്ല നമ്മുടെ ശരീരം, അതല്ല നമ്മുടെ രൂപം എന്ന് പറഞ്ഞ. പക്ഷെ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ ഇതൊക്കെ ഇട്ട് കളയുമ്പോഴാണ് നമ്മളെ രൂപം മനസ്സിലാവുന്നത് എന്ന് പറഞ്ഞ പോലെ ആത്മീയ ശരീരത്തിലേക്ക് ആത്മീയ ലോകത്തിലേക്ക് കടക്കുമ്പോഴാണ് നമ്മൾ ആ ഒറിജിനൽ. അതാണ് പറഞ്ഞത്, ആ ലോകത്തിൽ തന്റെ ആത്മീയ ശരീരം വീണ്ടും കൈകൊള്ളുന്നു. ആ ആത്മീയ ശരീരം നമുക്ക് കൈക്കൊള്ളേണ്ടത്. അതിനും ചുറ്റുമുള്ള സ്ഥൂല ശരീരം നമ്മൾ എടുത്ത് കളയണം. സൂക്ഷ്മ ശരീരം ആദ്യമേ തന്നെ പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പഞ്ചഭൂതനം. പക്ഷെ സ്ഥൂല ശരീരം ഉള്ളത് കാരണം കൊണ്ടാണ് നമ്മൾ ഈ ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മത്തിലേക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ആ അവബോധം. ഇപ്പൊ ഇന്നാള് ജസ്റ്റ് ഒരു മലയാള മനോരമയിൽ ഏതിലോ കണ്ടു, അന്ന് പുനർജന്മത്തിനെ പറ്റിയിട്ടുള്ള കഥ. അത് പെന്റഗണിൽ അങ്ങോട്ട് പ്രസിദ്ധീകരിച്ചിട്ട് അതിന്റെ ഒരു റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് സത്യമാണെന്ന് ഇപ്പൊ മോഡേൺ സയൻസ് ഡയറക്റ്റ് അവർ അക്സെപ്റ്റ് ചെയ്യില്ല. അത് വേറൊരു കാര്യം. അപ്പൊ അങ്ങനെയാണ് അതിൻ്റെത്. ഇപ്പൊ അടുത്തത് അപ്പൊ അവരെന്ന് പറഞ്ഞാൽ ആ സമയത്ത് അവർക്ക് എന്താണ് ആത്മീയ ഇത് കിട്ടിക്കഴിഞ്ഞാൽ, ആത്മീയ ശരീരം കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് പരംപുരുഷനോട് മുഖത്തോട് മുഖം കാണാനും സംബന്ധിക്കാനും അദ്ദേഹത്തെ ശരിക്കും മനസ്സിലാക്കാനും കഴിയും. അപ്പൊ ശരിക്കും നമ്മളെ രൂപം കിട്ടി, നമുക്ക് ആത്മീയ ശരീരം കിട്ടി. അപ്പൊ ഭഗവാനെ നമുക്ക് കാണാനും പ്രവർത്തിക്കാനും നമുക്ക് കഴിയും. അധ്യാത്മ ലോകങ്ങളിൽ എല്ലാവരും ഭഗവാന്റേത് പോലെയുള്ള ശരീരമാണുള്ളത്. അതാണ് നമ്മൾ അധ്യാത്മ ലോകത്ത് നമ്മുടെ കാരണം വെച്ചാൽ നമ്മളെ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മതി. ഭഗവാന്റെ ശാശ്വതമായ അംശങ്ങളാണ് നമ്മൾ. അപ്പൊ അംശം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ രൂപം തന്നെ ആയിരിക്കും. അതാണ് പറഞ്ഞാൽ അധ്യാത്മ ലോകങ്ങളിൽ എല്ലാവരും ഭഗവാന്റെ ശരീരമാണുള്ളത്. ശരീരഘടനയിൽ വിവിധ വിഷ്ണുമൂർത്തികൾക്കും ജീവാത്മാക്കളും തമ്മിൽ വ്യത്യാസമില്ല. അപ്പൊ ശരീരഘടന എടുത്തു നോക്കിക്കഴിഞ്ഞാല് അതിൽ വിഷ്ണുമൂർത്തികൾക്കും ജീവാത്മാക്കൾക്കും തമ്മിൽ വ്യത്യാസമില്ല. അതിന് കാരണം എന്താണ്? ഭഗവാന്റെ അംശമാണ് നമ്മൾ. വിഭിന്നാംശമാണ്. വിഭിന്നാംശമാണെങ്കിൽ അംശമാണ്. മറ്റേ സ്വന്തമായിട്ടുള്ള സ്വാംശം എന്നാണ് പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞു, തീയിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്നത് തീന്റെ ഒരു പൊരി തെരിച്ചു വീഴുന്നത് തമ്മിൽ വ്യത്യാസം. അത്ര നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കി പറഞ്ഞാൽ മതി. അപ്പൊ മുക്തനായ ജീവനെ ഭഗവത്കരണാൽ ആധ്യാത്മിക ശരീരം ലഭിക്കുന്നു. തിരിച്ച് നമ്മളെ ഒറിജിനൽ പൊസിഷനിലേക്ക് നമ്മൾ കടക്കും. ഇതാണ് ഇതിൽ പറയുന്നത്. ഒരു സെക്കൻഡ് കേട്ടോ രേഷ്മ.
ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം നമുക്ക് 8ാമത്തെ ശ്ലോകം. ശരീരം യദ്വാപ്നോതി യജാപൃതകമദീശ്വര ഗൃഹദൈത്യാനി സംയാതി വായുർഗന്ധാനി വാശയത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിൽ ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. ഇത് വളരെ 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 മീനിങ് ഉള്ള ഒരു ശ്ലോകമാണിത്. ഇതിൽ പറഞ്ഞത് ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ. അപ്പൊ കാറ്റ് വേറെ ഗന്ധം വേറെ, അത് നമ്മൾ മനസ്സിലാക്കണം. അതായത് നമ്മളെ സ്ഥൂല ശരീരം വേറെ, ജീവാത്മാവ് വേറെ, നമ്മളെ ആഗ്രഹങ്ങൾ വേറെ, നമ്മളെ ജീവാത്മാക്കൾ വേറെ. അതാണ് പറഞ്ഞത്. ജീവാത്മാവിന് ഒരിക്കലും കർമ്മദോഷങ്ങളില്ല. ജീവാത്മാവ് എപ്പോഴും പരമാനന്ദത്തിൽ നിൽക്കുന്നതാണ്. അതിന് നമ്മളവിടെ കാറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് കാറ്റ് ഗന്ധങ്ങൾ എന്ന് പറയുന്നതാണ് നമ്മുടെ ആയ കർമ്മബലങ്ങൾ. ആ കർമ്മബലങ്ങൾ കാറ്റ് കർമ്മബലങ്ങൾ, അത് ജീവാത്മാവ് കർമ്മബലങ്ങളെ കൊണ്ടുപോവുകയാണ് എവിടേക്ക്? മറ്റൊരു ശരീരത്തിലേക്ക് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അവിടെ അതിന് മനസ്സിലാക്കണം, ജീവാത്മാവിന് മറ്റുള്ള യാതൊരു ബന്ധങ്ങളും കിട്ടില്ല. നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും, എന്ത് ശരീരം ചെയ്താലും, എന്ത് സന്തോഷം ഉണ്ടായാലും ദുഃഖം ഉണ്ടായാലും അത് ആത്മാവിനെ ബാധിക്കുന്ന പ്രശ്നമില്ല. ആത്മാവ് എപ്പോഴും പരമായ സ്വരൂപമാണ്. അതിന് മുന്നത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാന്റെ ശാശ്വത വചനം. അപ്പൊ ഭഗവാൻ എപ്പോഴും പരമാനന്ദത്തിലാണെങ്കിൽ ഭഗവാന്റെ അംശമായ ജീവാത്മാവും പരമാനന്ദത്തിലായിരിക്കും. പക്ഷെ കാറ്റ് എന്ന് പറഞ്ഞാൽ ഗന്ധത്തെ കൊണ്ടുപോകുന്ന പോലെ തന്നെയാണ് നമ്മളെ ഇത്. അതായത് ഓരോ സ്ഥലത്ത് പലത് കാറ്റിൽ നിന്നും ചില സ്ഥലത്ത് നല്ല സ്മെല്ലുള്ള സ്ഥലത്താണെങ്കിൽ നല്ലത് കിട്ടും, ബാഡ് സ്മെല്ലാണെങ്കിൽ അവിടെ നിന്ന് കിട്ടും എന്ന് പോലെ നമ്മളെ ജീവജാലങ്ങൾക്കാണെങ്കിൽ താണലിലേക്ക്, മുകളിലേക്കാണെങ്കിൽ മുകളിലേക്ക്. അതിന് കാറ്റ് അതെപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ആ ഗന്ധമാണ് അതിന്റെ പ്രശ്നം. അതാണ് അപ്പൊ നമുക്ക് തോന്നും കാറ്റിന്റെ സ്മെല്ല്. കാറ്റിന്റെ അല്ല സ്മെല്ല്, കാറ്റ് വേറെ, ആ സ്മെല്ല് വേറെ. ഈ രണ്ടും അതാണ് ഇതിൽ കറക്റ്റ് ആയിട്ട് പറയുന്നത്. തനിക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ജീവാത്മാവ് മേന്മ കൂടിയ ശരീരം സ്വീകരിക്കാം, അല്ലെങ്കിൽ താഴ്ന്ന തരത്തിലുള്ളത് എടുക്കാം. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ടതിനനുസരിച്ച് ജീവാത്മാവ് എന്ന് പറയുമ്പോൾ ജീവാത്മാവിന് ഡയറക്റ്റ് ലിങ്കില്ല, നമ്മൾ ആ ഗന്ധം അതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അതിനനുസരിച്ച് നമുക്ക് ഓരോ ശരീരങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. കൃഷ്ണബോധം വളർത്തും പോകുന്ന ഒരാൾക്ക് ആധ്യാത്മിക ലോകത്തിലെ കൃഷ്ണലോകം പ്രാപിച്ചാൽ ഭഗവാന്റെ സഹചാരിയാകാം. അപ്പൊ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ആ സേവന മനോഭാവത്തിലേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ കൃഷ്ണലോകം പ്രാപിച്ച് ഭഗവാന്റെ സഹചാരിയാവാം എന്ന് പറയുന്നു. സമയമാകുമ്പോൾ ഈ ശരീരം വിട്ടുപോയേ മതിയാവും. വരും പിറവിയിലെ ശരീരമാതൃകയ്ക്ക് ഉൾക്കൊള്ളുന്ന സൂക്ഷ്മദേഹം അന്ന് പുതിയതൊരു ആകൃതി എടുക്കുന്നു. അപ്പൊ പറയണെന്ന് വെച്ചാൽ നമ്മളൊക്കെ അറിയാം, നമുക്ക് മരണം എന്ന് പറയുന്നത് നമുക്കുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലെ. അപ്പൊ മരിക്കുന്ന സമയത്ത് നമ്മൾ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയം ആ ശരീരം വരും പിറവിലെ ശരീരമാകുന്ന സൂക്ഷ്മദേഹം ഉണ്ട്. ഇപ്പൊ ഇതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞ സൂക്ഷ്മദേഹം പിറവിയെടുക്കണം. നമ്മളെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് ഒരു സൂക്ഷ്മ ശരീരം പതുക്കെ പിറവിയെടുക്കുന്നുണ്ട്. ആ സൂക്ഷ്മ ശരീരത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഒരു ശരീരം നോക്കുക. അപ്പൊ നമ്മളെ ഉള്ളില് ജീവനുണ്ട്, അല്ലെങ്കിൽ ആത്മാവുണ്ട്. സൂക്ഷ്മ ശരീരം നമ്മളെ കർമ്മബലങ്ങൾ, ഈ ജന്മം കഴിഞ്ഞ ജന്മത്തിലെ ആഗ്രഹങ്ങളും അതിന്റെ കർമ്മബലങ്ങൾ അനുസരിച്ച് പതുക്കെ നമ്മളെ ഉള്ളിൽ അറിയാണ്ട് നമുക്കൊരു സൂക്ഷ്മ ശരീരം ഉണ്ട്. ആ സൂക്ഷ്മ ശരീരത്തിൽ പ്രത്യേകത ഇങ്ങനെ വന്നു തുടങ്ങണം. മനസ്സിലായി? ഒരു ചെടി വളരുന്ന പോലെ. ചെടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, പിന്നെ പനായിട്ട് വരും, അല്ലെങ്കിൽ വലിയ ആലായിട്ട് വരുന്ന പോലെ. അതേപോലെ തന്നെ സൂക്ഷ്മ ശരീരത്തിന്റെ അവബോധം അതിനനുസരിച്ച് സെറ്റ് ആവും. അങ്ങനെ സെറ്റ് ആവുമ്പോൾ അതിനനുസരിച്ച് ശരീരം എന്ന് തയ്യാറാവുമ്പോൾ ഇവിടുന്ന് ഒറ്റച്ചാട്ടണം. അതായത്
ഈ ശരീരത്തിൽ നിന്ന് അടുത്ത ശരീരത്തിൽ അതിന് കറക്റ്റ് ആയിട്ട് കണക്ഷൻ കിട്ടണം. എനിക്ക് സെറ്റ് ആയിട്ടുള്ള ശരീരം ഇതാണ്, ആ ശരീരത്തിലേക്ക് അങ്ങോട്ട് പോകണം. അപ്പൊ ജീവൻ അതിനൊരു കാറ്റ് പോലെ അതിനെ അവിടെ കൊണ്ടുപോയി അവിടെ നിർത്തണം. അതാണ് സ്ഥൂല ശരീരം എന്ന് പറഞ്ഞത്. അപ്പൊ സ്ഥൂല ശരീരവും നമ്മൾ കളയണം. എവിടെ? നമ്മൾ ആത്മീയ ലോകത്തിൽ. ഇതടക്കം നമ്മുടെ സ്ഥൂല ശരീരം അതൊരു ഈ ലോകത്ത് നിലനിർത്താൻ പറ്റുന്ന ഒരു സാധനം. നമ്മൾ ഒരു കോട്ടിന്റെ ഉള്ളില് നമ്മുടെ ഡ്രസ്സിന്റെ ഉള്ളിൽ വേറൊരു ഡ്രസ്സ് ഇട്ട് വെച്ചിരിക്കണ പോലെ, നമ്മൾ ഇതിന്റെ ഉള്ളിൽ ഒരു ഡ്രസ്സ് ഇടുമല്ലോ, തണുപ്പുള്ള സ്ഥലങ്ങളിൽ ഒരു ഡ്രസ്സിൽ 2-3 ഡ്രസ്സ് ഇടുന്ന പോലെ തന്നെ പുറത്തെ ഡ്രസ്സിൽ ഉള്ളിലത്തെ ഡ്രസ്സ്. അപ്പൊ ആ ഉള്ളിലത്തെ ഡ്രസ്സ് ശരിക്കും ആ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്. അത് പുതിയൊരു ആകൃതി എടുക്കുന്ന പറയുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. കുറച്ച് സ്ലോ ആയി പോയി. കൃഷ്ണ പ്രഭുജി, അടുത്ത ക്ലാസ് ഉണ്ട് പ്രഭുജി. ശരി, നമ്മൾ സ്റ്റോപ്പ് ചെയ്യാം. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. 9 വരെയുള്ള ലോകത്തിൽ അല്ലെങ്കിൽ ക്ലോസ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഇല്ലേ നിർത്താം നമുക്ക്. പഞ്ചകൽപതരൂപച്ച കൃപസിന്ധേവച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമാനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് പ്രഭാതിക്ക് ഗുരുദേവ്ക്ക്. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.